Krishna Krishna Hare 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 Krishna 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 Hare Krishna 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 Hare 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 Rama Rama Hare Hare. Hare Krishna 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 Hare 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 Rama Rama Hare Krishna Hare Krishna Hare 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 Ram Ram Hare Hare. Hare Krishna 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 Hare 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 Rama Rama Hare Hare. Hare Krishna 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 Hare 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 Rama Ram Hare Hare. Hare Krishna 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 Hare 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 Rama Hare Rama Hare Hare. Hare Krishna Krishna Hare Rama Hare. Rama Hare Hare. Hare Krishna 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 Hare Krishna Krishna Hare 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 Rama Hare Krishna Krishna ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. വാസുദേവായ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അധ്യായം 11 വിശ്വരൂപം. നമ്മൾ ഇന്ന് 11ാമത്തെ അധ്യായം ഭഗവാന്റെ വിശ്വരൂപത്തെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഭഗവാന്റെ വിശ്വരൂപം. ഹരേ കൃഷ്ണ. അതിനു മുന്നേ നമ്മൾ ഇന്നലെ ഭഗവാന്റെ വിഭൂതി യോഗത്തെ കുറിച്ച് കണ്ടിരുന്നു. എന്തൊക്കെയാ നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ പറഞ്ഞത്? ഭഗവാന്റെ വിഭൂതികൾ ഗ്രഹിക്കാൻ തക്ക രീതിയിലുള്ള പ്രതിവിധികളാണ് വിഭൂതി യോഗത്തിൽ പറയുന്നത്. അവർക്കെല്ലാം ഉൽപ്പത്തി സ്ഥാനം അതാണ്. ഭഗവാന്റെ വിഭൂതികൾ കുറെ പറഞ്ഞു. ചതുശ്ലോകി ഭാഗവതം, ഭഗവത്ഗീത ശ്ലോകങ്ങളെ കുറിച്ച് പറഞ്ഞു. ശ്ലോകത്തിൽ എന്തിനെ കുറിച്ചാ പറഞ്ഞത്? ശ്ലോകത്തിന് ഭക്തിയെ കുറിച്ച്, ഭഗവാനെ കുറിച്ചാ പറഞ്ഞല്ലേ? ആധ്യാത്മിക ലോകത്തിന്റെ ഭൗതിക ലോകത്തിന്റെ മുറിവിടം ഭഗവാൻ തന്നെയാണ്. ഇത് മനസ്സിലാക്കുന്നവരാണ് ബുദ്ധിമാന്മാർ. അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവാൻ ആരാധിച്ചുകൊണ്ടിരിക്കും, മനസ്സിലാക്കി ആരാധിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഇതിനകത്ത് ചതുർശ്ലോകി ഭഗവത്ഗീതയുടെ സാരാംശം 8, 9, 10, 11 ശ്ലോകങ്ങൾ എന്ന് പറയുന്നത് ദൈവഭക്തിയോട് ഭഗവാനെ ആരാധിക്കുന്നവർക്ക് ഭഗവാനുള്ള ബുദ്ധിവിശേഷം ഭഗവാൻ തന്നെ നൽകും. പറഞ്ഞല്ലേ? ഭക്തിയോടെ ഭഗവാൻ ആരാധിക്കുന്നവർക്ക് അതിന് വേണ്ട എല്ലാറ്റിന്റെയും ഉറവിടം ഭഗവാനാണെന്നും പഠിപ്പിച്ചു. പിന്നെ ഭഗവാന് ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം തെളിച്ചുകൊണ്ട് നമ്മുടെ അജ്ഞാനജന്യമായ തമസിനെ അകറ്റുന്നു. അകറ്റി അവിടെ ജ്ഞാനത്തിന്റെ ദീപം തെളിയിക്കുന്നത് കണ്ടു. അപ്പൊ നമ്മള് ശ്ലോകി പരമാത്മാവാണ് ഭഗവാൻ.
പിന്നെ വേറെന്താ ഭഗവാൻ ഹൃദയത്തിൽ ഭഗവാൻ ഏതൊക്കെ രൂപത്തിലാണ് കാണപ്പെടുന്നത്? നക്ഷത്രങ്ങളിൽ ചന്ദ്രനായിട്ടും വേദങ്ങളിൽ സാമവേദമായിട്ടും അതെ, കുറെ നമ്മള് ദേവന്മാരിൽ ഇന്ദ്രൻ. വിഭൂതികള്. വിഭൂതി എന്ന് വെച്ചാൽ എന്താണ്? വിഭൂതി എന്ന് വെച്ചാൽ നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തില് ഇന്ദ്രിയങ്ങൾ ഗ്രഹിക്കാൻ തക്ക രീതിയിലുള്ള പ്രതിവിധികളെയാണ് വിഭൂതികൾ എന്ന് പറയുന്നത്. അതൊക്കെ കാണുമ്പോ നമുക്ക് ഭഗവാനെ ഓർക്കാൻ സാധിക്കും. ഇപ്പൊ നമ്മുടെ സമുദ്രം കാണുമ്പോൾ നമുക്ക് ഭഗവാൻ ഓർമ്മ വരും അല്ലേ? സമുദ്രം കാണുമ്പോ സിംഹത്തിന്റെ പിക്ചർ കണ്ടാൽ നമുക്ക് സിംഹത്തിനെ കണ്ടാൽ നമുക്ക് ഭഗവാൻ ഓർമ്മ വരും. നമുക്ക് ഓർമ്മ വരും എന്തായാലും സിംഹം നമ്മുടെ മുന്നിൽ വന്നാൽ അല്ലേ? ആ സമയത്ത് ഭഗവാനെ മാത്രമേ നമ്മൾ ഓർക്കുള്ളൂ. പിന്നെ നമ്മള് പറഞ്ഞു, പിന്നെന്താ പറഞ്ഞത്? പിന്നെ പറഞ്ഞല്ലോ ഭഗവാന്റെ ഉൽപ്പത്തി വിഭൂതി എന്നിവയെക്കുറിച്ച് ഋഷിമാർക്കും അറിയില്ല എന്ന് പറഞ്ഞു. ഉപദേശങ്ങളുടെ സാരം പറഞ്ഞു. ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ട് അറിഞ്ഞവര് അതെ, അപ്പൊ എല്ലാത്തിന്റെയും ഉൽപ്പത്തി ഭഗവാനിൽ നിന്നാണ്. എല്ലാവരും എന്നാണ് ഇവിടെ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തത്. ഇപ്പൊ 10ാമത്തെ അധ്യായത്തിൽ വിഭൂതിയിൽ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ അർജുനൻ ആഗ്രഹിക്കാണ്. അപ്പൊ നമ്മളതിൽ ലാസ്റ്റ് ശ്ലോകം കണ്ടു. 10ാമത്തെ ലാസ്റ്റ് ശ്ലോകം ഭഗവാൻ പറഞ്ഞു, എന്റെ ഒരു ചെറിയൊരു അംശം മാത്രമാണ് എന്ത് ചെയ്യുന്നത്, ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് ഇതിനൊക്കെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. ഭഗവാൻ പറയാണ്, എന്റെ ഒരു ചെറിയൊരു അംശം മാത്രം, ഭഗവാന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ പ്രപഞ്ചത്തിനെ മുഴുവൻ വ്യാപരിച്ച് ഇതിങ്ങനെ നിലനിർത്തി കൊണ്ടുപോകുന്നതെന്ന് അർജുനൻ പറയാണ്. അർജുനനോട് ഭഗവാൻ പറയാണ്. അപ്പൊ അർജുനൻ ആഗ്രഹിക്കാണ് അതെങ്ങനെയാണ് ായിട്ട്. അർജുനന്റെ ആഗ്രഹം നമുക്കുണ്ടല്ലോ. ഇപ്പൊ കേട്ടപ്പോ ഇതൊക്കെ കേട്ടപ്പോ എല്ലാത്തിനും ഉത്ഭവം ഭഗവാൻ, എല്ലാവരും ഭഗവാനിൽ എങ്ങനെയാണ് നിൽക്കുന്നത് എന്നാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഭഗവാൻ അർജുനനും ആഗ്രഹിക്കാണ് ഇതെങ്ങനെയാണ് എന്നുള്ളത്. അപ്പൊ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നതാണ്. അപ്പൊ ഭഗവാന്റെ ആ വിശ്വരൂപം കാണാനായിട്ട് അർജുനൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ്. അപ്പൊ അടുത്ത അധ്യായം അർജുനന്റെ ഭഗവാന്റെ ഈ ക്ലാസ്സിൽ കയറി 8ാം ക്ലാസ്സിലൊക്കെ കയറിയിട്ടുള്ളത്. ഇപ്പൊ ഇന്നത്തെ അധ്യായം ഭഗവാന്റെ വിശ്വരൂപം. ആർക്ക് പറ്റിയിട്ടില്ല കയറാൻ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അധ്യായത്തിലേക്ക് പോകാം. അധ്യായം സെക്കൻഡ്. മാതാജി, എനിക്ക് ഇന്നാണ് ക്ലാസ്സിൽ കയറാൻ പറ്റിയ മാതാജി. ഞാൻ കേൾക്കുന്നു. ഇന്ന് കയറിയ ആളാരാ? ശ്രീദേവി. ഹരേ കൃഷ്ണ മാതാജി. ഇന്ന് കയറിയത് ഞാൻ ശൈല മാതാജി. ആദ്യമായിട്ട് മാതാജി ഇന്നാ ക്ലാസ്സിൽ കയറുന്നത്? അല്ല, എല്ലാ ദിവസവും കയറലുണ്ട്. പക്ഷെങ്കിൽ എല്ലാ ദിവസവും 6ാം ക്ലാസ്സിൽ കയറും. ഇന്നലെയും മിഞ്ഞാന്നും 2ലും കയറി, 8:30ക്കും കയറിനായിരുന്നു. ആരെങ്കിലും പുതിയതായിട്ട് ക്ലാസ്സിൽ കയറിയവരുണ്ടോ? നമ്മുടെ ശ്രീദേവി. ശ്രീദേവി മാതാജി ആദ്യമായിട്ട് കയറുന്നതാ? ഞാൻ കേൾക്കാറുണ്ട് ക്ലാസ്. എനിക്ക് കയറാൻ പറ്റുണ്ടായില്ല. ഞാൻ ഇന്നിപ്പോ തറവാട്ടിലാണ്. അപ്പൊ അവിടെ വെച്ച് നോക്കിയപ്പോ എനിക്ക് നെറ്റ് കിട്ടിയില്ല. അതുകൊണ്ടൊന്ന് കയറാൻ പറ്റിയത്. കാരണം വിശ്വരൂപം ഭഗവാൻ ഒരു വിശ്വരൂപം കാണാന്ന് പറഞ്ഞാല് ഭയങ്കര ഭാഗ്യമുള്ളവർക്ക് സാധിക്കും. വിശ്വരൂപം എന്ന് പറഞ്ഞ അധ്യായം വളരെ പ്രധാനപ്പെട്ട അധ്യായമാണ്. ഭഗവാന്റെ കാരുണ്യമുള്ളവർക്ക്, അതായത് ചിലപ്പോ എന്നും കയറുന്നവർക്ക് ചിലപ്പോ കയറാൻ സാധിക്കാത്ത വരും. ചിലപ്പോ ആ അധ്യായത്തിന് വേണ്ടി മാത്രം കയറാം നമുക്ക്. അത് നമ്മൾ പോലും അറിയാതെ സംഭവിക്കുന്നത്. അത്രയും ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിലാണ് സാധിക്കാന്ന് പറയാം. അപ്പൊ അതുകൊണ്ട് ചോദിച്ചത്, ആരെങ്കിലും ഇന്നത്തെ അധ്യായം മാത്രം ക്ലാസ്സിൽ കയറിയവരുണ്ടോ എന്ന് ചോദിച്ചത്. മാതാജി ശ്രീദേവി. ഹരേഷ്ണ മാതാജി. അപ്പൊ മാതാജിക്ക് മനസ്സിലാക്കാൻ സാധിക്കാം അത് കാരുണ്യാണ് ഭഗവാന്റെ കേട്ടോ അങ്ങനെ സംഭവിക്കുന്നത്. അല്ലാതെ നമുക്ക് വിശ്വരൂപം സാധിക്കില്ല മനസ്സിലാക്കാനായിട്ട് പെട്ടെന്ന്. അധ്യായം 11 വിശ്വരൂപം. ഭഗവാന്റെ വിശ്വരൂപമാണ് നമ്മൾ ഈ കാണുന്നത്. കണ്ടോ? എല്ലാ ദേവന്മാരും എല്ലാവരും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച
മദനുഗ്രഹായ പരമം ഗുഹ്യമധ്യാത്മ സംചിതം യത്തയോക്തം വജസ്തേന മോഹോയം വിഗതോ മമ. അർജുനൻ പറഞ്ഞു, പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയാണ്, പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് പറഞ്ഞു തന്ന ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ചൊക്കെ കേട്ട് രഹസ്യങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ് അങ്ങ് എനിക്ക് പറഞ്ഞു തന്നത് അല്ലെ. ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങളെല്ലാം ഇപ്പൊ തീർന്നു, എന്റെ സംശയങ്ങളെല്ലാം തീർന്നു. ആദ്യം നമ്മൾ പറഞ്ഞു അർജുനൻ ഭഗവാന്റെ ഭക്തനും മിത്രവും ആയതുകൊണ്ട് ഭഗവാൻ അർജുനന് ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഭഗവാൻ പറഞ്ഞു, നീ എന്നിൽ ഒരിക്കലും അസൂയ ഇല്ലാത്തത് കൊണ്ടാണ് നിനക്ക് ഞാൻ ഭഗവത്ഗീത ഈ ജ്ഞാനം ശ്രേഷ്ഠമായ രഹസ്യമായ ജ്ഞാനം ഉപദേശിച്ചു തരുന്നതെന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്നലെ നമ്മളെ വിഭൂതി യോഗത്തിൽ ഭഗവാൻ പറഞ്ഞു, നീ എന്റെ മിത്രമായതുകൊണ്ടാണ് ഞാൻ നിനക്കിത് പറഞ്ഞു തരുന്നത് അല്ലെ. അപ്പൊ അർജുനൻ ഇങ്ങനെ ഭഗവാൻ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ എടുത്തെടുത്ത് പറഞ്ഞു കൊടുക്കുക. അപ്പൊ അർജുനന്റെ സംശയങ്ങളൊക്കെ ഇപ്പൊ തീർന്നിരിക്കുകയാണ്. അപ്പൊ അർജുനൻ പറയുന്നത് ഇവിടെ എന്താണ്, എന്റെ എല്ലാ സംശയങ്ങളും അങ്ങ് ദയാപൂർവം എനിക്ക് നൽകിയ ഉപദേശങ്ങൾ കേട്ടത് കൊണ്ട് എന്റെ എല്ലാ എന്റെ വ്യാമോഹങ്ങളൊക്കെ ഇപ്പൊ തീർന്നിരിക്കുന്നു എന്നാണ് ഇവിടെ അർജുനൻ പറയുന്നത്. എന്നിട്ട് എന്താ പറയുന്നത്, ഏവമേതദ്യഥാതത്വം ആത്മാനം പരമേശ്വര ദ്രഷ്ടുമിച്ഛാമി തേ രൂപം ഐശ്വര്യം പുരുഷോത്തമ. പിന്നെ എന്നിട്ട് പറയാണ്, ഹേ പരമപുരുഷോത്തമ, ഭഗവാനെ വിളിക്കാണ് പരമപുരുഷോത്തമ, ഹേ പരംപൊരുളെ, അങ്ങ് തന്നെ സ്വയം വിവരിച്ചതുപോലെയുള്ള അവിടത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും ഈ വിശ്വാവിഷ്കാരത്തിലെങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയാണ്, പരംപൊരുളെ പരമപുരുഷോത്തമ വിളിക്കാണ് ഭഗവാന്. എന്താ പറയണത്, അങ്ങ് തന്നെ സ്വയം വിവരിച്ചതുപോലെ അവിടുത്തെ യഥാർത്ഥ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിൽ, അപ്പൊ ഭഗവാൻ പറഞ്ഞ പോലെയുള്ള ഭഗവാന്റെ യഥാർത്ഥ സ്ഥിതി അത് ഏത് രൂപാണ്, ശ്രീകൃഷ്ണ രൂപം അല്ലെ. അങ്ങ് സ്വയം വിവരിച്ചതുപോലുള്ള അവിടുത്തെ യഥാർത്ഥ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും, ഭഗവാന്റെ യഥാർത്ഥ സ്ഥിതി യഥാർത്ഥ രൂപം അതാണ് ആര്, ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഭഗവാൻ പറഞ്ഞല്ലോ എന്നെ ശ്രീകൃഷ്ണ രൂപത്തിൽ ആരാധിക്കാനാണെന്ന് ഭഗവാൻ നമ്മളോട് പറഞ്ഞു തന്നത്. ഇവിടെ പറഞ്ഞു, ഭഗവാന്റെ ആ യഥാർത്ഥ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ കാണുന്നുവെങ്കിലും വിശ്വാവിഷ്കാരത്തിലെങ്ങും ഈ വിശ്വത്തിലെങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം എന്നാണ് അർജുനൻ പറയുന്നത്. ഭഗവാനോട് പറഞ്ഞു, പരംപൊരുളെ പരമപുരുഷോത്തമ, അങ്ങ് സ്വയം വിവരിച്ചു തന്ന പോലുള്ള അങ്ങയുടെ യഥാർത്ഥ സ്ഥിതിയിൽ ഞാനിപ്പോ അങ്ങയെ എന്റെ മുന്നിൽ കാണാണ്. ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് ഭഗവാനെ കാണാണ്. അപ്പോ അങ്ങനെയാണെങ്കിലും ഈ വിശ്വത്തിലെങ്ങും അങ്ങ് എങ്ങനെയാണ് ഉൾച്ചേർന്ന് നിൽക്കുന്നത്? കാരണം ഭഗവാൻ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞെന്താണ്, എന്റെ ചെറിയൊരു അംശം മാത്രമാണ് ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അതെങ്ങനെയാണെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഭഗവാന്റെ ആ രൂപം എനിക്ക് കാണണം എന്നിവിടെ അർജുനൻ ഭഗവാനോട് ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്, ഭഗവാൻ പറയുന്നത്, ശ്രീ ഭഗവാനുവാച പശ്യ മേ പാർത്ഥരൂപാണി ശതശോധാ സഹസ്രശഃ നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃതീനി ച. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. അപ്പൊ അർജുനനോട് പണ്ട് ഭഗവാൻ പറയാണ്, ശരി, നീ ആഗ്രഹമാണെങ്കിൽ നിനക്ക് എന്റെ വിശ്വരൂപം നിനക്ക് കാണാം. പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ എന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നത്. അപ്പൊ എന്റെ വിശ്വരൂപം കാണാനായിട്ട് നിനക്ക് ഞാൻ സമ്മതം തരാണ് അല്ലെ, ഞാൻ നിനക്ക് വിശ്വരൂപം കാണിച്ചു തരാം എന്നിവിടെ ഭഗവാൻ പറയാണ്. എന്നിട്ട് എന്താ ഭഗവാൻ പറയുന്നത്, നതു മാം ശക്യസേ ദ്രഷ്ടും മാനേനൈവാസോ ചക്ഷുഷ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യ മേ യോഗമൈശ്വര്യം. പക്ഷേ നിന്റെ ഈ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല. പക്ഷെ എന്താ കുഴപ്പം, നിന്റെ ഈ നേത്രങ്ങൾ കൊണ്ട് എന്നെ കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് നിനക്ക് ഞാൻ എന്ത് നൽകാം, ദിവ്യ ചക്ഷുസ് നൽകാം. നിന്റെ ഈ നേത്രങ്ങൾ കൊണ്ട് എന്നെ കാണാൻ സാധിക്കാത്തത് കൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസുകൾ നൽകാം. എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ. അപ്പോൾ അർജുനനോട് പറയാണ്, നിന്റെ ഈ നേത്രങ്ങള് ഭൗതികമായ ഇന്ദ്രിയങ്ങളാണ് നിന്റെ നേത്രങ്ങൾ അല്ലെ. ആ നിന്റെ നേത്രങ്ങൾ കൊണ്ട് നിനക്ക് എന്നെ കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് ഞാൻ നിനക്ക് എന്ത് നൽകാം, ദിവ്യ ചക്ഷുസുകൾ നൽകാം. ഇതിനു മുന്നേ ദിവ്യ ചക്ഷുസ് കൊടുത്തിട്ടുണ്ട്. ആരാ കൊടുത്തത്? സഞ്ജയന് കൊടുത്തു. സഞ്ജയന് കൊടുത്തു. സഞ്ജയന്
ആര് കൊടുത്തു? വ്യാസമഹർഷി. അല്ലെ? അപ്പൊ സഞ്ജയന്റെ ഗുരുവാണ് ആര്? വ്യാസമഹർഷി. അപ്പൊ സഞ്ജയന് ആ ദിവ്യചക്ഷുസ് കിട്ടിയത് കൊണ്ടാണ് സഞ്ജയൻ എന്ത് സാധിക്കുന്നത്? ഇപ്പോ ഈ ഭഗവാനെ കാണാനും ഭഗവാന്റെ ഈ അർജുനനോട് കൊടുക്കുന്ന ഈ ഉപദേശങ്ങളൊക്കെ കേൾക്കാൻ സാധിക്കുന്നത് ഗുരുവിന്റെ കാരുണ്യം കൊണ്ടാണ് സഞ്ജയന് സാധിക്കുന്നത്, അല്ലെ? കാരണം സഞ്ജയന് വ്യാസമഹർഷി ആ ദിവ്യചക്ഷുസ് കൊടുത്തത് കൊണ്ടാണ്, അതായത് ഗുരുവിന്റെ കാരുണ്യത്തിലൂടെയാണ് ഭഗവാനെ അറിയാനായിട്ട് ഇപ്പൊ സഞ്ജയന് അവസരം കിട്ടിയത്. അതേപോലെ തന്നെ ഇപ്പൊ ഭഗവാൻ ആരാണ് ഇവിടെ? അർജുനന്റെ ഗുരുവാണ്. അപ്പൊ ഭഗവാനും അർജുനൻ എന്ത് കൊടുക്കാണ് അവിടെ? ദിവ്യചക്ഷുസ് കൊടുക്കാണ്. അപ്പൊ ഭഗവാന്റെ ആ ഗുരുവിന്റെ കാരുണ്യം കൊണ്ട് അർജുനനും എന്ത് സാധിക്കാണ്? ഭഗവാന്റെ വിശ്വരൂപം കാണാനായിട്ട് സാധിക്കാണ് ഇവിടെ. അപ്പൊ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം, ഒരു ഗുരുവിന്റെ കാരുണ്യം ഇല്ലാതെ, ഗുരുവിന്റെ അനുഗ്രഹം ഇല്ലാതെ നമുക്ക് എന്ത് സാധിക്കില്ല? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് നമുക്ക് സാധിക്കില്ല. നമുക്ക് എത്ര അറിവുണ്ടെന്ന് പറഞ്ഞാലും, നമ്മൾ എത്ര ബുദ്ധിമാന്മാരാണ് നമ്മൾ പറഞ്ഞാലും, ഈ ഭൗതിക ലോകത്തില് കുറെ നമുക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ടാവും, അങ്ങനെയൊക്കെ ആണെങ്കിലും നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമുക്കൊരു ഗുരുവിന്റെ സഹായം വേണം. ഗുരുവിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ അറിയാനായിട്ട് സാധിക്കുള്ളൂ. നമ്മളിപ്പോ ഒറ്റയ്ക്ക് ഇരുന്ന് പഠിക്കാന്ന് വിചാരിച്ചിട്ട് എല്ലാ ബുക്കും മേടിച്ചു നമുക്കത് വായിച്ചാൽ മനസ്സിലാകുന്നു നമുക്ക് തോന്നുന്നുണ്ടാവും. പക്ഷെ എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ ഒരു ഗുരുവിലൂടെ മാത്രമാണ് നമുക്ക് ആ പരമസത്യത്തെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. നമ്മൾ ഇത് ശ്രമിച്ചാലും നമുക്കത് എന്തിലേക്ക് എത്താൻ സാധിക്കില്ല? ആ ശരിയായ അർത്ഥത്തിൽ, ശരിയായ രീതിയിൽ നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ നമുക്ക് സാധിക്കില്ല. നമുക്കത് പഠിക്കാൻ സാധിക്കുന്നുണ്ടോ, പക്ഷെ എന്തെത്തില്ല, ആ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് സാധിക്കില്ല. അത് നമുക്ക് എന്ത് വേണം? ഒരു ശുദ്ധ ഭക്തന്റെ കാരുണ്യം നമുക്ക് വേണം. അപ്പൊ ഇവിടെ ഭഗവാനും അതുപോലെ തന്നെ വ്യാസമഹർഷി രണ്ടും ഭഗവാന്റെ അവതാരം തന്നെയാണ്. ഇവിടെ അവരുടെ അനുഗ്രഹം കൊണ്ടാണ് അവരുടെ ശിഷ്യന്മാർക്ക് എന്ത് സാധിക്കുന്നത്? ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അവസരം അവർക്ക് കിട്ടുന്നത്. അല്ലാതെ നമുക്ക് ഒരിക്കലും എന്ത് കിട്ടില്ല? ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ആ യഥേഷ്ടം അത് ദിവ്യചക്ഷുസുകൾ ഉപയോഗിച്ച് ഭഗവാന്റെ വിഭൂതികളെ ഭഗവാന്റെ വിശ്വരൂപം കണ്ടുകൊള്ളാനായിട്ട് ഇവിടെ അർജുനനോട് ഭഗവാൻ പറയണം. അപ്പൊ നമ്മുടെ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് എന്ത് സാധിക്കില്ല? ഭഗവാനെ കാണാനായിട്ട് സാധിക്കും. നമുക്ക് ഭൗതികമായ ഇന്ദ്രിയങ്ങള് അപൂർണമാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്? പരിപൂർണമായിട്ടുള്ളതല്ല നമ്മുടെ ഇന്ദ്രിയങ്ങള്. നമുക്കറിയാം, നമ്മളെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്നത് എപ്പോഴാണ്? സൂര്യന്റെ പ്രകാശം ഉണ്ടെങ്കിൽ, നമുക്ക് പ്രകാശം ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ, അല്ലെ? ഇരുട്ടാണെങ്കിൽ നമുക്ക് ആ കണ്ണുകൊണ്ട് വല്ല പ്രയോജനം ഉണ്ടോ? നമുക്ക് ഇല്ല. നമ്മുടെ കണ്ണുകൾക്ക് ഒന്നും കാണാൻ സാധിക്കില്ല. അപ്പൊ നമ്മളെ കണ്ണുകൊണ്ട് നമുക്ക് കാണണമെങ്കിൽ എന്ത് വേണം? വേറൊരു കാര്യം അവിടെ വേണം, അല്ലെ? നമുക്ക് എന്ത് വേണം? ആ പ്രകാശം ഉണ്ടെങ്കിലേ നമുക്ക് എന്തും കാണാൻ സാധിക്കുള്ളൂ. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾ എപ്പോഴും എങ്ങനെയാണ്? അപൂർണമായിട്ടുള്ളതാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ. നമുക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ എന്തെങ്കിലും കാണണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമുക്ക് അതിന് യന്ത്രങ്ങൾ വേണം. സൂക്ഷ്മദർശിനി പോലുള്ള യന്ത്രങ്ങളെ കൊണ്ടൊക്കെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇപ്പൊ നമ്മളിവിടെ ഒരു ആപ്പിള് മുറിച്ച് വെച്ചിരിക്കുക, നമ്മളിപ്പോ കണ്ണാടിയിൽ കൂടെ നോക്കുമ്പോൾ അത് നല്ലൊരു ആപ്പിൾ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ അതെന്താണ്? അതിന്റെ ഒരു ഭാഗം മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഒരിക്കലും എന്തല്ല? പൂർണ്ണമായിട്ടുള്ളതല്ല, പരിപൂർണമായിട്ടുള്ളതിൽ അതിന് കുറെ ന്യൂനതകളുണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക്. നമ്മൾ ഈ പിക്ചർ കണ്ടാൽ അറിയില്ല, അതിങ്ങനെ ഫ്ലക്ച്വേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്റെ പ്രോബ്ലം ആണോ? നെറ്റിന് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്? കേൾക്കുന്നുണ്ട് മാതാജി, കേൾക്കുന്നുണ്ട്. ഇടയ്ക്ക് എന്റെ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ട്, അത് കുഴപ്പമില്ല. സ്പീഡ് ഉണ്ട്. ഓക്കെ, നന്നായി പറഞ്ഞത്. അപ്പൊ നമുക്ക് എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങള് പരിപൂർണമല്ലാത്തത് കൊണ്ട് നമുക്ക് എന്ത് സാധിക്കില്ല? നമുക്കൊന്നും ശരിയായ രീതിയിൽ നമുക്ക് അതിനെ ഗ്രഹിക്കാനും മനസ്സിലാക്കാനും നമുക്ക് സാധിക്കില്ല. അപ്പൊ ഇനി ഇവിടെ പറയുന്നത് ഒരു ശുദ്ധ ഭക്തൻ അല്ലെങ്കിൽ ഒരു ഉത്തമ ഭക്തൻ എന്താഗ്രഹിക്കുന്നില്ല. അപ്പൊ അർജുനൻ ഭഗവാന്റെ അടുത്ത് എന്ത് പറയാണ്? ഭഗവാന്റെ വിശ്വരൂപം കാണിക്കാനായിട്ട് ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ്. ഇവിടെ പറയുന്നത് എന്താണ്? ഒരു ഉത്തമ ഭക്തൻ ഒരിക്കലും ഭഗവാന്റെ വിശ്വരൂപം ആഗ്രഹിക്കുന്നില്ല കാണാൻ. ഒരു ഉത്തമ ഭക്തൻ ഭഗവാന്റെ വിശ്വരൂപം കാണാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. കാരണം ഇവിടെ അർജുനൻ എന്തിനാണ് ഭഗവാനോട് വിശ്വരൂപം കാണാനായിട്ട് ആഗ്രഹം പ്രകടിപ്പിച്ചതെന്ന് പറയാണ്. അർജുനന് ഭഗവാന്റെ പ്രസ്താവനകൾ സാധൂകരിക്കണമായിരുന്നു. അർജുനൻ ഭഗവാന്റെ ശിഷ്യനും കൂടിയാണ്, അല്ലെ? അപ്പൊ ആ ഗുരു പറയുന്നത് സത്യമാണെന്ന്, തന്റെ ഗുരു പറയുന്നത് ശരിയാണെന്ന് മറ്റുള്ളവരെ അറിയിക്കുക എന്നുള്ളത് ആരുടെ കടമയാണ്? ഒരു ശിഷ്യന്റെ കടമയാണ്. ആ ഗുരു സത്യമാണ്, ആ ഗുരു ശരിയാണെന്നുള്ളത് എല്ലാവരെയും അറിയിക്കുക എന്നുള്ളതും ആരുടെ കടമയാണ്? ഒരു ശിഷ്യന്റെ കടമയാണ്. അപ്പൊ അർജുനന് കൃഷ്ണന്റെ പ്രസ്താവനകൾ സാധൂകരിക്കണമായിരുന്നു. അപ്പൊ അതുകൊണ്ട്
ഭാവിയില് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുകയും വേണം. താൻ പരമദിവ്യോത്തമ പുരുഷനാണ് കൃഷ്ണൻ എന്ന് പറഞ്ഞത് വെറും സൈദ്ധാന്തികമായിട്ടോ ദാർശനികമായിട്ടോ അല്ല. ഭഗവാൻ യഥാർത്ഥത്തില് പരമദിവ്യോത്തമ പുരുഷൻ തന്നെയാണെന്ന് വെളിപ്പെടുത്താൻ വേണ്ടി. ഒരു സെക്കൻഡ്. എന്താ മാതാജി കേൾക്കാത്തത്? മാതാജി 1 മിനിറ്റ് എന്ന് പറഞ്ഞായിരുന്നു. ഇപ്പൊ ഇല്ലല്ലോ, കേട്ടില്ലേ? ഇല്ല, വെയിറ്റ് ചെയ്യാം. കുറവുകൊണ്ട് ഒന്നും കേൾക്കുന്നില്ല. 1 മിനിറ്റ് അല്ല, വെയിറ്റ് 1 ചെയ്യാൻ മിനിറ്റ് മാറി നിന്നിട്ടുള്ളത് പറഞ്ഞു. ഓ, മാതാജി വേറെ എന്തോ ആവശ്യത്തിന് 1 മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് മാറിയിട്ടുണ്ട്. അതുകൊണ്ടാ. അതുകൊണ്ടാ കേക്കട്ടെ. ഹരേ കൃഷ്ണ. സോറി ട്ടോ. ഒരു ഉത്തമ ഭക്തൻ വിശ്വരൂപം ദർശിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അർജുനൻ എന്തുകൊണ്ടാണ് അത് പറഞ്ഞത്? അർജുനന് ഭഗവാൻ കൃഷ്ണന്റെ വാക്കുകള് സാധൂകരിക്കണമായിരുന്നു. അതോടൊപ്പം തന്നെ ഭാവിയിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും വേണം. കാരണം ഭഗവാൻ പരമദിവ്യോത്തമ, ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ, ഭഗവത്ഗീതയിൽ ഓരോ താളിലും പറയുന്നുണ്ട്, ഞാൻ ആരാണ്? പരമദിവ്യോത്തമ പുരുഷനാണ്, ഞാൻ കൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് പറഞ്ഞത് വെറും സൈദ്ധാന്തികമായിട്ടോ ദാർശനികമായിട്ടോ അല്ല എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ കൂടിയാണ് അർജുനൻ എന്ത് ആഗ്രഹം പ്രകടിപ്പിച്ചത്? ഭഗവാനോട് വിശ്വരൂപം കാണിച്ചു തരാനായിട്ട് ആഗ്രഹം പ്രകടിപ്പിച്ചത്. യഥാർത്ഥത്തിൽ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷൻ തന്നെയാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. അപ്പൊ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. അപ്പൊ അർജുനൻ ഭഗവാന്റെ വിശ്വരൂപം കാണാനായിട്ട് ആഗ്രഹം പ്രകടിപ്പിച്ചത് അർജുനന് കാണാനുള്ള ആഗ്രഹം കൊണ്ട് മാത്രമല്ല. എന്തുകൊണ്ടാണ്? ഭാവിയിലുള്ള ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി, ഭാവിയിൽ വരുന്ന ജനങ്ങൾക്കും ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്. അതായത് ഭഗവാൻ താൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് പറഞ്ഞത് വെറുതെ പറഞ്ഞതല്ല, അത് യഥാർത്ഥത്തിൽ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് വെളിപ്പെടുത്തുക. അതിലാണ് സൈദ്ധാന്തികമായിട്ടോ ദാർശനികമായിട്ടോ അല്ല അദ്ദേഹം പറഞ്ഞതെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത് മാത്രമല്ല, ഭാവിയിൽ എന്തായിട്ട് വരും? കുറേ പേര് ഭഗവാനാണെന്ന് പറഞ്ഞു വരാം, ഭഗവാന്റെ അവതാരാണെന്നൊക്കെ പറഞ്ഞു വരാം. അപ്പൊ അവരോട് എന്ത് പറയാം? വിശ്വരൂപം കാണിച്ചു തരാൻ ആവശ്യപ്പെടാം. നമുക്കൊരു മാനദണ്ഡമായിട്ടും എന്ത് പറയാം? വിശ്വരൂപം കാണിച്ചു തരാൻ പറയാം. ആരെങ്കിലും ഞാൻ ഭഗവാന്റെ അവതാരാണ് അല്ലെങ്കിൽ ഭഗവാനാണെന്ന് പറഞ്ഞാൽ എന്ത് പറയാം? വിശ്വരൂപം കാണിക്കാൻ പറയാം. അപ്പൊ വിശ്വരൂപം കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പിക്കാം ഭഗവാനാണ്, അല്ലെങ്കിൽ എന്താണ്? അല്ല. അപ്പൊ അതുകൂടി എല്ലാവർക്കും മനസ്സിലാക്കി കൊടുക്കാൻ ഒരു മാനദണ്ഡമായിട്ടും കൂടി ആണ് എന്ത്? അർജുനൻ ഭഗവാന്റെ വിശ്വരൂപം കാണാനായിട്ട് ആഗ്രഹം പ്രകടിപ്പിച്ചത്. അങ്ങനെയാണ് ഭഗവാൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്. അപ്പൊ ഈ വിശ്വരൂപത്തിന് മറ്റുള്ള ഭഗവാന്റെ അവതാരങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് എന്ത്? വിശ്വരൂപം. ഭഗവാന്റെ വിശ്വരൂപം ഭഗവാന്റെ മറ്റുള്ള അവതാരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളതാണ് വിശ്വരൂപം. അതായത് ഭഗവാന്റെ മറ്റുള്ള അവതാരങ്ങളെല്ലാം തന്നെ, ഇപ്പൊ ഭഗവാന്റെ നരസിംഹാവതാരം എടുക്കാം, അച്യുതൻ, മാധവൻ, പിന്നെന്താണ് നമ്മൾ പറയുന്നത്, പാർത്ഥസാരഥി, അതല്ലെങ്കിൽ ശ്രീരാമൻ, വാമനൻ, എന്തൊക്കെ ഭഗവാന്റെ അവതാരങ്ങളുണ്ടോ ഈ അവതാരങ്ങളെല്ലാം തന്നെ നമ്മള് എവിടെയാണ്? പരവ്യോമത്തില് വൈകുണ്ഠ ലോകങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതാണ് എല്ലാ അവതാരങ്ങളും. ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും വൈകുണ്ഠ ലോകങ്ങളില് ഇവർക്ക് എല്ലാവർക്കും എന്തുണ്ട്? ഓരോ ലോകങ്ങളുണ്ട്. അതായത് ഇപ്പൊ നമ്മള് ഭഗവാന്റെ പാർത്ഥസാരഥി രൂപത്തിലാണ് നമ്മൾ ആരാധിക്കുന്നതെങ്കിൽ നമ്മൾ ഭഗവാന്റെ പാർത്ഥസാരഥിയുടെ ലോകത്തിലേക്കായിരിക്കും നമ്മൾ പോകുന്നത്. നമ്മളിപ്പോ നരസിംഹദേവനെയാണ് നമ്മൾ ആരാധിക്കുന്നതെങ്കിൽ ഭഗവാന്റെ നരസിംഹദേവന്റെ ലോകത്തിലേക്കായിരിക്കും നമ്മൾ പോകുന്നത്. ഒക്കെ എവിടെയാണ്? വൈകുണ്ഠ ലോകങ്ങളിലാണ്. ഇവർക്ക് എല്ലാവർക്കും ഓരോരോ ലോകങ്ങളുണ്ട്. വൈകുണ്ഠ ലോകങ്ങൾ എന്ന് പറയണ അല്ലെ. അപ്പൊ വൈകുണ്ഠത്തില് എല്ലാവർക്കും എന്തുണ്ട്? ഒരു വലിയൊരു വീട്ടില് കുറെ റൂമുകൾ പോലെ എല്ലാവർക്കും ഓരോരോ ലോകങ്ങളുണ്ട്. ഭഗവാന്റെ എല്ലാ അവതാരങ്ങൾക്കും എല്ലാവർക്കും അവിടെ ഓരോ ലോകങ്ങളുണ്ട്. അപ്പൊ നമ്മള് ഭഗവാന്റെ ഏത് രൂപത്തിൽ നമ്മൾ ആരാധിച്ചാലും നമ്മൾ ആ ലോകത്തിലേക്കായിരിക്കും പോകുക. അതായത് നമുക്ക് മനസ്സിലാക്കാം, ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും എന്താണ്? സ്ഥിരമായിട്ട് നിലനിൽക്കുന്നതാണ്. എല്ലാതും അവിടെ സ്ഥിരമായിട്ടുള്ളതാണ് ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും. പക്ഷേ ഈ വിശ്വരൂപം എന്ന് പറയുന്നത് അങ്ങനെയല്ല. ഈ വിശ്വരൂപം എന്താണ്? അങ്ങനെയല്ല. അത് അർജുനൻ കാണാൻ ആഗ്രഹിച്ചു, അർജുനന് ഭഗവാൻ അത് കാണിച്ചു കൊടുത്തു, അത് കഴിഞ്ഞു. ആ വിശ്വരൂപം അവിടെ കഴിഞ്ഞു. പിന്നെ ആ വിശ്വരൂപം ഇല്ല. അതേപോലെ അതാണ് വിശ്വരൂപം. വിശ്വരൂപം ഈ ഭൗതിക ലോകത്തില് ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഭഗവാൻ
എല്ലാത്തിന്റെ ഉറവിടം ഭഗവാനാണ്. എല്ലാവരും ഭഗവാനിൽ നിറഞ്ഞു നിൽക്കുകയാണെന്ന് നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് ഭഗവാൻ എന്ത് കാണിച്ചു തന്നു? വിശ്വരൂപം കാണിച്ചു തന്നു. ഈ ഭൗതിക ലോകത്തിലാണ് ഭഗവാൻ വിശ്വരൂപം കാണിക്കുന്നത്. ആ ഭഗവാൻ ആ വിശ്വരൂപം കാണിച്ചു തന്നു. അർജുനൻ അത് കാണിച്ചു കൊടുത്തു. അത് ഇല്ലാതായി കഴിഞ്ഞു. അത് അപ്പൊ വിശ്വരൂപം എന്തില്ല? വീണ്ടും ഒരിക്കലും നിലനിൽക്കുന്നില്ല. അത് മറ്റുള്ള ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും എന്താണ്? പരവ്യോമത്തില് വൈകുണ്ഠ ലോകങ്ങളിൽ നിലനിൽക്കുന്നതാണ്. പക്ഷെ വിശ്വരൂപം അങ്ങനെ നിലനിൽക്കുന്നതല്ല. വിശ്വരൂപം ക്ലിയർ ആയോ? ഹരേ കൃഷ്ണ. മാതാജി ഒരിക്കൽ കൂടെ പറഞ്ഞു തരുമോ എന്തുകൊണ്ട് കാണിച്ചു കൊടുത്തെന്ന്? അർജുനന് ഭഗവാൻ വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്നത്, അതായത് ഭഗവാൻ പറഞ്ഞുല്ലേ, എല്ലാതും ഭഗവാനിൽ നിന്നാണ്, എല്ലാത്തിന്റെ ഉറവിടം ഭഗവാനാണ്, എല്ലാവരും ഭഗവാനിൽ നിന്നാണ് വരുന്നത്. നമ്മൾ പറഞ്ഞു, നമ്മള് തത്വത്തില് പറഞ്ഞ 10ാമത്തെ അധ്യായത്തിൽ നമ്മൾ ഇന്നലെ തത്വത്തിൽ കണ്ടില്ലേ, 8 അഷ്ടവസുക്കള്, 11 രുദ്രന്മാര്, 12 ആദിത്യന്മാര്, പിന്നെ എന്താണ് പ്രജാപതികള്, ഇന്ദ്രൻ, എല്ലാ ദേവി ദേവതമാരും എല്ലാവരും ആരിൽ നിന്നാണ് വരുന്നത്? ഭഗവാനിൽ നിന്നാണ് വരുന്നത്. നമ്മൾ ഈ പറഞ്ഞ 33 കോടി ദേവഗണങ്ങള് എല്ലാവരും ആരിൽ നിന്നാണ് വരുന്നത്? ഭഗവാനിൽ നിന്നാണ് വരുന്നത്. അപ്പൊ അത് എങ്ങനെയാണ് ഭഗവാനിൽ എല്ലാവരും നിലനിൽക്കുന്നതെന്ന് ആർക്കറിയില്ല? അർജുനന് അറിയില്ല. അപ്പൊ ഈ നമ്മളെ പോലുള്ള എല്ലാവർക്കും അത് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ എന്ത് കാണിച്ചിരിക്കുന്നത്? ഈ വിശ്വരൂപം കാണിക്കുന്നത്. ഭഗവാൻ ആ വിശ്വരൂപം കാണിക്കുന്നത്. പക്ഷെ ആ വിശ്വരൂപത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാല്, ഭഗവാന്റെ മറ്റുള്ള അവതാരങ്ങളെല്ലാം എവിടെ നിലനിൽക്കുന്നതാണ്? വൈകുണ്ഠ ലോകങ്ങളിൽ നിലനിൽക്കുന്നതാണ്. അപ്പൊ ഇതിനെല്ലാത്തിനും എന്തുണ്ട്? ഓരോ ലോകങ്ങളുണ്ട് എല്ലാവർക്കും. പക്ഷെ ഈ വിശ്വരൂപത്തിന് എന്തില്ല? അങ്ങനില്ല. ഈ വിശ്വരൂപം ഈ ഭൗതിക പ്രപഞ്ചത്തില് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ അത് കാണിച്ചു കൊടുത്തു അർജുനന്. അത് കഴിഞ്ഞു. അത്രേ ഉള്ളൂ അവിടെ വിശ്വരൂപത്തിന്റെ പ്രത്യേകത. ഇപ്പൊ സ്പീഡ് ഓക്കെയാണോ? ഓക്കെയാണ്. മനസ്സിലായി ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ ഭഗവാന്റെ മറ്റുള്ള അവതാരങ്ങളെല്ലാം പരവ്യോമത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ്. പക്ഷെ വിശ്വരൂപം അങ്ങനില്ല. അർജുനൻ ആഗ്രഹിച്ചു, അർജുനൻ അത് കാണിച്ചു കൊടുത്തു, അത് കഴിഞ്ഞു. അത്രേ ഉള്ളൂ വിശ്വരൂപത്തിന്റെ. അപ്പൊ അതിൽ മനസ്സിലാവുകയും ചെയ്തു, യഥാർത്ഥത്തിൽ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷൻ തന്നെയാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. ഇനി ഭഗവാന്റെ വിശ്വരൂപത്തെ കുറിച്ച് തുടങ്ങാണ്. ശ്ലോകങ്ങൾ അധികം പറഞ്ഞിട്ടില്ല ഇതില്, നമുക്ക് ശ്ലോകങ്ങളും കൂടി വായിച്ചിട്ട് പോകാം. അപ്പൊ ഈ വിശ്വരൂപം സഞ്ജയനാണ് പറയുന്നത്. വിശ്വരൂപം കണ്ടത്, അർജുനൻ കാണുന്ന വിശ്വരൂപത്തെ കുറിച്ച് സഞ്ജയൻ ആർക്ക് പറഞ്ഞു കൊടുക്കാണ്? ഇവിടെ ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുക്കാണ്. എങ്ങനെയാണെന്നുള്ളത് സഞ്ജയൻ പറഞ്ഞു കൊടുക്കാണ്. ഇടയ്ക്ക് അർജുനനും പറയുന്നുണ്ട്. പക്ഷെ സഞ്ജയനാണ് ആരോട് പറഞ്ഞു കൊടുക്കുന്നത്? ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുക്കാണ് കണ്ട ആ വിശ്വരൂപത്തെ കുറിച്ച്. അപ്പൊ സഞ്ജയനും അർജുനനും രണ്ടുപേർക്കും കാണുന്നുണ്ട് വിശ്വരൂപം? കാണുന്നുണ്ട്. സഞ്ജയനും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ ഈ വിശ്വരൂപം കാണുമ്പോ ഭഗവാൻ ഇവിടെ പറയുന്നത്, ഒരു ഭക്തൻ ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഈ വിശ്വരൂപം കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നമ്മള് മനസ്സുകൊണ്ടല്ല നമ്മൾ ഈ വിശ്വരൂപം കാണുന്നത്. എങ്ങനെയാണ് വിശ്വരൂപം ദർശിക്കുന്നത്? ആത്മാവ് കൊണ്ടാണ്, ആത്മീയ നേത്രങ്ങൾ കൊണ്ടാണ് എന്ത് ദർശിക്കുന്നത്? ഈ വിശ്വരൂപം ദർശിക്കുന്നത്. അതായത് നമ്മളെ മനസ്സിനെ മാറ്റല്ല വേണ്ടത്, നമ്മുടെ വീക്ഷണം മാറ്റാണ് വേണ്ടതെന്നാണ് ഭഗവാൻ ഇവിടെ നിർദ്ദേശിക്കുന്നത്. അർജുനന്റെ ആഗ്രഹപ്രകാരം ഭഗവാൻ ഇവിടെ വിശ്വരൂപം കാണിക്കുകയാണ്. അപ്പൊ സഞ്ജയൻ പറയാണ്, സഞ്ജയ ഉവാച ഏവ മുക്താ തതോ രാജൻ മഹായോഗേശ്വരോ ഹരിഹി ദർശയാമാസ പാർത്ഥായ പരമം രൂപമൈശ്വര്യം. സഞ്ജയൻ പറഞ്ഞു, അല്ലയോ രാജാവേ, ധൃതരാഷ്ട്രോട് പറയാണ്, അല്ലയോ രാജാവേ, ഇങ്ങനെ പറഞ്ഞിട്ട് യോഗേശ്വരനായ കൃഷ്ണ ഭഗവാൻ തന്റെ ദിവ്യമായ വിശ്വരൂപം അർജുനന് പ്രത്യക്ഷപ്പെടുത്തി. അപ്പൊ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അർജുനന് ഭഗവാന്റെ വിശ്വരൂപം കാണിച്ചു കൊടുത്തു എന്ന് സഞ്ജയൻ പറയാണ്. ഇനി ആ വിശ്വരൂപം എങ്ങനെയാണെന്നാണ് സഞ്ജയൻ പറയുന്നത്? അനേക ഭക്ത നയനം അനേകാത്ഭുത ദർശനം അനേക ദിവ്യാഭരണം ദിവ്യാനേകാതിഥായുധം ദിവ്യമാല്യാംബരതരം ദിവ്യഗന്ധാനുലേപനം സർവാശ്ചര്യമയം ദേവം അനന്തം വിശ്വതോമുഖം. എന്താ പറയണത്? ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അപ്പൊ അർജുനൻ ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എന്തൊക്കെ കാണുന്നത്? എണ്ണമറ്റ മുഖങ്ങള്, കുറെ കണ്ണുകള്, എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനന് കാണാനായിട്ട് സാധിച്ചു. പിന്നെന്താ പറയണത്? അനേക ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ ആ രൂപം അനേകം ദിവ്യ ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരുന്നു.
ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. അപ്പൊ ആ രൂപത്തെ കുറിച്ച് പറയാണ്, വിശ്വവ്യാപ്തമായ രൂപത്തില് എണ്ണമറ്റ മുഖങ്ങള്. കാരണം എല്ലാവരും നിറഞ്ഞു നിൽക്കാണ്. നമ്മൾ ഈ പറഞ്ഞ എല്ലാ ദേവീ ദേവതമാരും എല്ലാവരും ഉൾക്കൊള്ളുന്നതാണ്. നമ്മൾ ഈ സർവ്വചരാചരങ്ങളും എല്ലാ ചരാചരങ്ങളും എല്ലാ ദേവീ ദേവതകളും എല്ലാതും ഉൾക്കൊള്ളുന്നതാണ് എന്ത്? ഭഗവാന്റെ ഈ വിശ്വരൂപം. ആ വിശ്വവ്യാപ്തമായിട്ടുള്ള വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ രൂപത്തില് എണ്ണമറ്റ മുഖങ്ങള്, എണ്ണമറ്റ കണ്ണുകള്, എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങൾ അർജുനൻ കാണാണ്. പിന്നെ അനേക ദിവ്യ ആഭരണങ്ങൾ കൊണ്ട് അലങ്കൃതമായിട്ടുള്ള ആ രൂപം, ദിവ്യ ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. അപ്പൊ കുറെ ആയുധങ്ങൾ, എല്ലാവരും ആയുധങ്ങളും ഉണ്ടല്ലോ, അപ്പൊ എല്ലാം ഉയർത്തിപ്പിടിച്ച് നിൽക്കാണ്. പിന്നെ ദിവ്യങ്ങളായിട്ടുള്ള പുഷ്പമാല്യങ്ങള്, വസ്ത്രങ്ങൾ അണിഞ്ഞിട്ടുണ്ട്, ദിവ്യങ്ങളായിട്ടുള്ള ഗന്ധദ്രവ്യങ്ങൾ പൂശിയിട്ടുണ്ട്. അത്ഭുതാവഹം, അത്ഭുതം നിറഞ്ഞതും തേജോമയമായിട്ടുള്ളതും ഭയങ്കര തേജസ് ഉള്ളതും അമേയവും അളക്കാൻ പറ്റാത്തത് അത്രയും സർവ്വവ്യാപ്തമായിരുന്നു ആരുടെ ആ രൂപം? ഭഗവാന്റെ ആ വിശ്വരൂപം എന്ന് പറയാണ് ഇവിടെ. അത്രയും ശ്രേഷ്ഠമായിട്ട് അത്രയും പറഞ്ഞ്, അതായത് നമുക്കിത് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം അല്ലെ, സഞ്ജയൻ അത് എങ്ങനെയാണ് വർണ്ണിക്കേണ്ടതെന്ന് പറയാൻ പറ്റുന്നില്ല. സഞ്ജയൻ അത്ര അത്ഭുതത്തോടു കൂടിയാണ് ആരിവിടെ പറയുന്നത്? സഞ്ജയൻ പറയുന്നത്. അർജുനൻ ആ വിശ്വരൂപം കാണുന്നതിനെ കുറിച്ച് സഞ്ജയൻ അത്ര അത്ഭുതത്തോടു കൂടിയാണ് ഇവിടെ പറയുന്നത്. കാരണം അർജുനനെ സംബന്ധിച്ച് അർജുനൻ ഭഗവാന്റെ കാരുണ്യം കൊണ്ട്, അർജുനൻ എവിടെ ഇരുന്നിട്ടത് കാണുന്നത്? രഥത്തില്, തേരിൽ ഇരുന്നു കൊണ്ട് ഒരേ സമയത്ത് ഒരു സ്ഥലത്ത് ഇരുന്നു കൊണ്ടാണ് അർജുനൻ ഈ പ്രപഞ്ചം മുഴുവൻ വിശ്വവ്യാപ്തമായിട്ടുള്ള ഈ രൂപത്തെ ആർക്ക് കാണാൻ സാധിക്കുന്നത്? അർജുനന് കാണാൻ സാധിക്കുന്നത്. ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് അത് ആർക്ക് കാണാൻ പറ്റുന്നത്? അർജുനന്. കാരണം അർജുനത്തിൽ നിന്നുകൊണ്ട് ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്ന ഭഗവാന്റെ ആ വിശ്വരൂപം ഒരു സ്ഥലത്ത് നിന്നിട്ടാണ് ആര് കാണുന്നത്? അർജുനൻ കാണുന്നത്. അപ്പൊ സഞ്ജയനും അതെന്താണ്? അതിശയാണ് ഈ വിശ്വരൂപത്തെ കുറിച്ച് പറയുമ്പോ. കാരണം ഇത്രയും കണ്ട രൂപമല്ല ഇപ്പൊ കാണുന്നത് അല്ലെ. അപ്പൊ ആ രീതിയിൽ കാണുമ്പോ അത്ഭുതത്തോടു കൂടിയാണ് അദ്ദേഹം എന്ന് പറയുന്നത്, ധൃതരാഷ്ട്രക്ക് അത് പറഞ്ഞു കൊടുക്കുന്നത്. അടുത്ത ശ്ലോകത്തിൽ നമുക്ക് ഒന്നും കൂടി അത് ക്ലിയർ ആകും. ദിവി സൂര്യസഹസ്രസ്യ ഭവദേകൂപദ്യുക്തിത യതി ഭാസദൃശീ സ്യാത് ഭാസസ്തസ്യ മഹാത്മനാ. ഈ ധൃതരാഷ്ട്ര അന്ധനാണ്, ധൃതരാഷ്ട്ര ഇത് കാണുന്നില്ല അല്ലെ. അപ്പോ താൻ കണ്ട ആ വിശ്വരൂപത്തെ എങ്ങനെയാണ് പറഞ്ഞ് ഫലിപ്പിക്കേണ്ടതെന്ന് ആർക്കും അറിയുന്നില്ല, സഞ്ജയൻ അറിയുന്നില്ല. അപ്പൊ സഞ്ജയൻ പറയുന്നത്, 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായിട്ടുള്ള ഭഗവത് പൂരത്തിന്റെ പ്രഭാവം എന്നാണ് പറയുന്നത്. അതായത് 1000 സൂര്യന്മാർ ഒരുമിച്ച് ഉദിക്കുകയാണെങ്കിൽ, ഒരു സൂര്യന്റെ പ്രകാശം നമുക്കറിയാം എത്രയും തേജസ് ഉള്ളതാണ്. അപ്പൊ 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉണ്ടാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായിട്ടുള്ള ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം എന്നാണ് പറയുന്നത്. അപ്പൊ 1000 സൂര്യന്മാര് ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉണ്ടാകുന്ന പ്രകാശം അതിനോട് തുല്യമായിരുന്നു എന്ത്? ആ ഭഗവാന്റെ പ്രഭാപൂരം എന്ന് പറയുന്നു. അങ്ങനെയാണ് ധൃതരാഷ്ട്രക്ക് ആര് പറഞ്ഞു കൊടുക്കുന്നത്? സഞ്ജയൻ പറഞ്ഞു കൊടുക്കുന്നത്. ഇനി അർജുനൻ എന്താ പറയുന്നത്? അർജുനൻ പറയാണ് ഇവിടെ ഭഗവാന്റെ ശരീരത്തില് എന്തൊക്കെ കാണുന്നു എന്നുള്ളത് അർജുനൻ പറയാണ് ഇവിടെ. അർജുന ഉവാച. അർജുനൻ ഇത് ഭഗവാന്റെ വിശ്വരൂപം കണ്ടപ്പോഴേക്കും അർജുനൻ ആകെ വിസ്മയിച്ചു നിൽക്കാണ്. ഭയങ്കര അർജുനൻ ചിന്തിക്കുന്ന രീതിയിലല്ല ഭഗവാന്റെ വിശ്വരൂപം അർജുനൻ കാണുന്നു അല്ലെ. കാരണം അർജുനൻ എന്താണ്? ഭഗവാനെ ഇപ്പൊ ഇത്രയും നേരം നമ്മൾ പറഞ്ഞു സുഹൃത്തായിരുന്നു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഭഗവാനെ കുറിച്ച് നമ്മൾ ഇന്നലെ 10ാമത്തെ അധ്യായത്തിൽ ആ ചതുശ്ലോകി പറഞ്ഞു കൊടുത്തപ്പോ ഭഗവാൻ അർജുനൻ പറഞ്ഞു, അങ്ങ് പരബ്രഹ്മമാണ്, പരംധാമമാണ്, പവിത്രമാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അർജുനൻ ഓരോരോ സ്റ്റേജ് കടക്കും തോറും ഭഗവാനെ കുറിച്ച് അറിയും തോറും ഭഗവാനോടുള്ള ഒരു ഭക്തി, ഭഗവാനോടുള്ള ഒരു എന്താ പറയാ ആഗ്രഹം അത് കൂടിക്കൊണ്ട് വരാണ് അർജുനന്. ഭഗവാനോടുള്ള ആദരവ്, ആരാധന കൂടി വരാണ്. അപ്പൊ ഇവിടെ ഈ ഭഗവാന്റെ വിശ്വരൂപം കൂടി കണ്ടപ്പോ അർജുനൻ പരിഭ്രാന്തനായി വിസ്മയാധീനാവാണ് ചെയ്യുന്നത്. അങ്ങനെ രോമാഞ്ചം കൊണ്ട് ഭഗവാന്റെ മുന്നില് നമസ്കരിച്ച് തൊഴുതുകൊണ്ട് പറയാണ് അർജുനൻ. എന്താ പറയുന്നത് അർജുനൻ? അർജുന ഉവാച പശ്യാമി ദേവാംസ്തവ ദേവദേഹേ സർവാംസ്തഥാ ഭൂത വിശേഷ സംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം ഋഷീർച്ച സർവാനുരഗാംശ ദിവ്യാൻ. വളരെയധികം വിസ്മയാതീതനായിട്ട് രോമാഞ്ചം പൂണ്ടിട്ടാണ് അർജുനൻ ഭഗവാന്റെ മുന്നിൽ തൊഴുതു നിന്നിട്ട് പറയാ. എന്താ പറയണത് അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അവിടുത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. അപ്പൊ അർജുനൻ പറയാണ്, അങ്ങയുടെ ശരീരത്തില്
എല്ലാ ദേവന്മാരെയും, സകല ദേവന്മാരെയും, എല്ലാ ജീവാത്മാക്കളെയും, സകല ജീവാത്മാക്കളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ നിന്ന് അരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. അപ്പൊ ബ്രഹ്മദേവനെ കാണുന്നുണ്ട്, താമരപ്പൂവിൽ ഇരിക്കുന്ന ബ്രഹ്മദേവനെ കാണുന്നു, ശിവനെ കാണുന്നു, മഹാദേവനെ കാണുന്നു, ഋഷികളെ കാണുന്നു, ദിവ്യ സർപ്പങ്ങളെ കാണുന്നു, പിന്നെ എല്ലാ ദേവന്മാരെയും, സകല ദേവന്മാരെയും, എല്ലാ ജീവാത്മാക്കളെയൊക്കെ അങ്ങയുടെ ഈ ശരീരത്തില് എനിക്ക് കാണാനായിട്ട് സാധിക്കുന്നു എന്നിവിടെ ആര് പറയാണ്? അർജുനൻ പറയാണ്. എല്ലാവരെയും, എല്ലാത്തിനെയും കാണാനായിട്ട് സാധിക്കുന്നു എന്നുള്ളത് ഭഗവാനോടുകൂടെ അർജുനൻ പറയാണ്. എല്ലാവരും ഭഗവാന്റെ ശരീരത്തിൽ കാണാണെന്ന്. എന്നിട്ട് അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? അനേക ബഹൂദര വക്ത നേത്രം പശ്യാമി ത്വം സർവതോനന്ദ രൂപം നാന്തം ന മധ്യം ന പുനസ്തവാദീം പശ്യാമി വിശ്വേശ്വര വിശ്വരൂപ. അങ്ങനെ ഇത് കണ്ടപ്പോ ഭഗവാന്റെ ഈ ശരീരത്തിൽ എല്ലാവരെയും കണ്ടപ്പോ എന്താ പറഞ്ഞത്? ഇപ്പൊ ആരൊക്കെ കണ്ടു എന്നും അവിടെ പറയുന്നുണ്ട് അർജുനൻ, അല്ലെ? കുറെ പറയുന്നുണ്ട് അങ്ങനെ ഓരോരുത്തരെ കാണുന്നത്. ഇപ്പൊ അഷ്ടവസുക്കളെ കണ്ടു, 12 രുദ്രന്മാര്, 12 ആദിത്യന്മാര്, 12 ആദിത്യന്മാര്, 11 രുദ്രം, എല്ലാവരും ആര് കാണാണ് ഇവിടെ? അർജുനൻ കാണാണ്. എല്ലാ ദേവി ദേവതകളെയും, സർവചരാചരങ്ങളും എല്ലാതും ആരിൽ കാണാണ്? ഭഗവാൻ അർജുനിൽ കാണാൻ, ഭഗവാനിൽ അർജുനൻ കാണാണ്. അപ്പൊ ഇവിടെ എങ്ങനെയാ വിളിക്കുന്നത് ഭഗവാനെ? പിന്നെ അർജുനൻ ജഗന്നാഥ വിശ്വരൂപ എന്നാ വിളിക്കുന്നത്. പിന്നെ അടുത്ത ശ്ലോകത്തിൽ വന്നപ്പോ ഭഗവാൻ എങ്ങനെയാ വിളിക്കുന്നത്? ഇപ്പൊ അതുവരെ സുഹൃത്തൊക്കെ ആയിട്ട് ആ ഒരു രീതിയിലായിരുന്നു പോയിരുന്നത്. ഇപ്പൊ കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു അല്ലെ, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കാത്തത് കൊണ്ട് എന്താണ് പറഞ്ഞത്? സുഹൃത്ത് എന്ന് മാത്രം കരുതിക്കൊണ്ട് ഭഗവാനോട് ശരിയായ രീതിയിൽ ഭഗവാനെ കണ്ടില്ല എന്നുള്ളത് അർജുനൻ പറഞ്ഞു. അപ്പൊ ഇവിടെ ഈ വിശ്വരൂപം കൂടി കണ്ടപ്പോ അർജുനൻ എങ്ങനെ വിളിക്കുന്നത്? ജഗന്നാഥ വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല, ആദിയോ മധ്യമോ അന്ത്യമോ കാണുന്നില്ല. അപ്പൊ അർജുനൻ പറയാണ്, വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തില് എല്ലായിടത്തും എന്ത് കാണാണ്? എണ്ണമറ്റ കൈകള്, ഉദരങ്ങള്, വായുകള്, കണ്ണുകള് എല്ലാം ഉരുത്തിരിഞ്ഞു വരുന്നതായിട്ട് കാണാണ് ഞാൻ. ഇവയ്ക്ക് എന്ത് കാണുന്നില്ല? ആദ്യോ മധ്യോ അവസാനം ഒന്നും കാണാൻ സാധിക്കുന്നില്ല. അപ്പൊ അങ്ങയുടെ ശരീരത്തില് പലയിടത്തും, എല്ലായിടത്തും എന്താ കാണുന്നത്? എണ്ണമറ്റ കൈകള്, ഉദരങ്ങള്, വായുകള്, കണ്ണുകൾ, ഇതെല്ലാം ഉരുത്തിരിഞ്ഞു വരുന്നതായിട്ട് ഇവിടെ അർജുനന് കാണാൻ സാധിക്കാണ്. പക്ഷെ ഇതിനൊരു ആദ്യവും അന്ത്യവും അവസാനം ഒന്നും കാണാൻ ആർക്ക് സാധിക്കുന്നില്ല? അർജുനന് കാണാനായിട്ട് സാധിക്കുന്നില്ല. എന്നിട്ട് എന്താ പറയണത്? കിരീടിനം ഗദിനം ചക്രിണം ച തേജോ രാശിം സർവതോ ദീപ്തിമന്തം പശ്യാമി ത്വം ദുർനിരീക്ഷ്യം സമന്ത ദീപ്താനലാർക്കാദു അപ്രമേയം. എന്താ പറയണത്? ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. അപ്പൊ അർജുനൻ പറയാണ്, ചൂഴെ പരക്കുന്ന ആളിക്കത്തുന്ന അഗ്നി പോലെ, തീ ആളിക്കത്തുന്ന അഗ്നി, അല്ലെങ്കിൽ മധ്യാഹ്ന സൂര്യന്റെ പ്രകാശം എന്താണ്? നമ്മളെ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശമാണ്. നമ്മള് ഉച്ചയ്ക്കത്തെ സമയത്ത് നമ്മൾ സൂര്യൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കണ്ണിലേക്ക് ഇങ്ങനെ ഇരുട്ടടിക്കുന്ന പോലെ നമുക്ക് കാണാൻ സാധിക്കില്ല, അല്ലെ? മര്യാദയ്ക്കും കാര്യങ്ങള്, ഇപ്പൊ വസ്തുക്കൾ കാണാൻ സാധിക്കും. അപ്പൊ അതേപോലെ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശം, അത് ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായിട്ടുള്ള ആ പ്രകാശം കൊണ്ട്, മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. അപ്പോ അത്രയും പ്രകാശം ഇങ്ങനെ കണ്ണിലേക്ക് അടിക്കുമ്പോ, നമ്മൾ നേരത്തെ പറഞ്ഞില്ല 1000 സൂര്യന്മാർ ഒരുമിച്ച് ഉദിക്കുന്നത് പോലെയാണെന്ന് സഞ്ജയൻ പറയണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. പക്ഷെ എന്നാലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായിട്ടുള്ള ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. പക്ഷെ അങ്ങനെയാണെങ്കിലും എന്താണ്? ഭയങ്കര സന്തോഷത്തോടെയും അതിശയത്തോടെയും കൂടി പറയാണ്, അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ഒക്കെ ധരിച്ച തേജോമയമായിട്ടുള്ള ഭഗവാന്റെ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. കാരണം നിറഞ്ഞു നിൽക്കാണ്, വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കാണ് ഭഗവാന്റെ ആ രൂപം. അർജുനൻ പറയാണ്, ആളിക്കത്തുന്ന അഗ്നി പോലെ, അല്ലെങ്കിൽ മധ്യാഹ്ന സൂര്യനെ പോലെ ചൂഴെ പരക്കുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശം കൊണ്ട് ദുർദൃശ്യമാണ് ആ രൂപം. പക്ഷെ എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ഒക്കെ ധരിച്ച ആ തേജോമയമായിട്ടുള്ള രൂപം എനിക്ക് എവിടെയും കാണാനായിട്ട് സാധിക്കുന്നു എന്നിവിടെ അർജുനൻ ഭഗവാനോട് പറയാണ്. അപ്പൊ ഇനി അങ്ങനെ ഭഗവാൻ അപ്പൊ സന്തോഷത്തില് ഭഗവാന്റെ ആ രൂപം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് അർജുനൻ. അപ്പൊ എല്ലാവരെയും കാണാണ് ഭഗവാൻ അതില്. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്, പരമശിവൻ, അർജുനൻ പറയുന്നുണ്ട് പരമശിവന്റെ എല്ലാ ആവിർഭാവങ്ങളും
അർജുനൻ പറയുന്നുണ്ട് മഹാദേവന്റെ പരമശിവന്റെ വിവിധ ആവിർഭാവങ്ങള്, ആദിത്യന്മാര്, വസുക്കള്, സാധ്യര്, വിശ്വദേവന്മാര്, അശ്വിനി ദേവതകള്, മരുത്തുക്കള്, പിതൃക്കള്, ഗന്ധർവന്മാര്, യക്ഷന്മാര്, അസുരന്മാര്, സിദ്ധന്മാര്, അങ്ങനെ എല്ലാവരും ആശ്ചര്യത്തോടെ അങ്ങയെ നോക്കുന്നതായിട്ട് കാണാണ്. അപ്പൊ ഇതിൽ കുറച്ച് ശ്ലോകങ്ങള് ഇനി ആരൊക്കെയാണ് ഇപ്പൊ കാണുന്നത് എന്നുള്ളത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ അത് നമ്മൾ വിട്ടിട്ടാണ് ഇനി അടുത്തേക്ക് പോകുന്നത്. അങ്ങനെ അതിനുശേഷം അപ്പൊ അർജുനൻ ഇതൊക്കെ കണ്ട് ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുക. പതുക്കെ ഭഗവാൻ എന്ത് ചെയ്തു? ആ രൂപത്തിന്റെ ഗതി അങ്ങോട്ട് മാറ്റി. ഇപ്പൊ വിശ്വരൂപത്തില് ഭഗവാൻ ഇങ്ങനെ എല്ലാ ദേവന്മാരെ എല്ലാവരും കണ്ട് ഇങ്ങനെ അർജുനൻ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് പതുക്കെ ഭഗവാൻ എന്ത് ചെയ്യാണ്? ആ രൂപത്തിന്റെ ഗതി അങ്ങോട്ട് മാറ്റി. അപ്പൊ അവിടെ എന്താ സംഭവിക്കുന്നത്? ആ രൂപം കണ്ടപ്പോ ഇവിടെ അർജുനൻ എന്താ പറയുന്നത്? അമീചത്വം ധൃതരാഷ്ട്രസ്യ പുത്ര സർവേ സഹൈവാവനിപാല സംഖ്യൈ ഭീഷ്മോ ദ്രോണ സൂതപുത്രസ്തഥാസൗ സഹാ സമീതൈരപിയോത മുഖ്യൈ വക്താനി തേ ത്വരമാണോ വിശന്തി ദ്രംഷ്ടാ കരാളാനി ഭയാനകാനി കേചിതി ലഗ്ന ദശനാന്തരേക്ഷു സംദൃശ്യത്തെ ചൂർണി തൈരിത്തുമാങ്കൈ. അപ്പൊ ഇവിടെ ഇതുവരെ അർജുനൻ ഭഗവാന്റെ ആ വിശ്വരൂപത്തിൽ ഇങ്ങനെ എല്ലാവരെയും കാണുന്നതും ഒക്കെ കണ്ട് ഭയങ്കര സന്തോഷത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പതുക്കെ ഭഗവാൻ എന്ത് ചെയ്തു? ആ രൂപത്തിന്റെ ഗതി അങ്ങോട്ട് മാറ്റി. ആ വിശ്വരൂപത്തിന്റെ ഗതി അങ്ങോട്ട് മാറ്റിയിട്ട് അവിടെ എന്തൊക്കെ വന്നു? ഇപ്പൊ ദ്രംഷ്ടകൾ വന്നു അല്ലെ? ഇത്ര നേരം ദ്രംഷ്ടകളെ കുറിച്ച് പറയണ്ടായിരുന്നില്ല. ഇവിടത്തെ രൂപത്തിൽ വന്നപ്പോ എന്താ ഈ ദ്രംഷ്ട വന്നു? അപ്പൊ ഇവിടെ പറയുന്നത് ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും, അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും, ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരെല്ലാം നമ്മുടെ യോദ്ധാക്കളിൽപ്പെട്ട പ്രമുഖന്മാരും അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. അപ്പോൾ അർജുനൻ പറയാണ്, ഇപ്പൊ ആ രൂപത്തിന്റെ ഗതി മാറ്റിയപ്പോ എന്താ സംഭവിച്ചത്? ധൃതരാഷ്ട്രപുത്രന്മാര്, പിന്നെ അവരെ സഹായിക്കുന്ന രാജാക്കന്മാര്, ഭീഷ്മർ, ദ്രോണർ, കർണൻ ഇവരും, പിന്നെ നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖരായിട്ടുള്ളവരും എല്ലാവരും അങ്ങയുടെ ഭീകരമായ വായ്ക്കുള്ളിലേക്ക് കടന്നു പോകുന്നത്, അതിവേഗത്തിൽ കടന്നു പോകുന്നത് ആര് കാണാണ്? ഇവിടെ അർജുനൻ കാണാണ്. പിന്നെ ആ ദ്രംഷ്ട്രകൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരസ്സുകൾ ചതഞ്ഞറിയുന്നു. ഇപ്പൊ ചിലവരുടെ ശിരസ്സുകൾ ആ ദ്രംഷ്ട്രകൾക്കിടയിൽപ്പെട്ട് ചതഞ്ഞറിയുന്നതായിട്ടും ആര് കാണാണ്? അർജുനൻ കാണാണ്. അപ്പൊ ഇതുവരെ ഭയങ്കര സന്തോഷത്തിൽ കണ്ടോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇപ്പൊ പെട്ടെന്ന് ആ രൂപം മാറിയപ്പോ അവിടെ എന്തായി മാറി? ഈ ധൃതരാഷ്ട്രപുത്രന്മാരൊക്കെ ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് കടന്നു പോകുന്നു. അവര് മാത്രല്ല, പാണ്ഡവരിലെ പ്രമുഖ യോദ്ധാക്കളെല്ലാം ഈ ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് കടന്നു പോകുന്നതായിട്ടും, പിന്നെ ചിലരുടെ ശിരസ്സുകള് ഭഗവാന്റെ ഈ ദ്രംഷ്ടകൾക്കിടയിൽപ്പെട്ട് ചതഞ്ഞറിയതായിട്ടും ആര് കാണാണ്? ഇവിടെ അർജുനൻ കാണാണ്. അപ്പൊ ഇത് കണ്ടപ്പോ അർജുനൻ എന്തായി? സ്വാഭാവികമായിട്ടും പേടിയായി. അപ്പൊ അർജുനൻ ഭഗവാനോട് എന്താ ചോദിക്കുന്നത്? അപ്പൊ ആഖ്യാഹിമേകോ ഭവൻ ഉഗ്രരൂപോ നമോസ്തുതേ ദേവവര പ്രസീത വിജ്ഞാതുമാമിച്ഛാമി ഭവന്തമാദ്യം നഹി പ്രജാനാമി തവ പ്രവൃത്തിം. ദേവാതിദേവ ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ. ഇവിടെ ഭഗവാൻ എന്താ വിളിക്കുന്നത്? ഉഗ്രമൂർത്തെ, ദേവാതിദേവ, ദേവന്മാരുടെ ദേവനായിട്ടുള്ള ഭഗവാനെ, ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ. അർജുനൻ ചോദിക്കാണ് ഭഗവാനോട്, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരാമോ? ഞാൻ അങ്ങയെ പ്രണമിക്കുന്നു, എന്നിൽ കനിയണമേ. ആദിപുരുഷനായ അങ്ങയെ എനിക്കറിയണം, ആദിപുരുഷനായ അങ്ങയെ കുറിച്ച് എനിക്കറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ ഭഗവാനോടുകൂടെ പറയാണ് അർജുനൻ, ഉഗ്രമൂർത്തെ, ദേവാതിദേവ, അങ്ങ് ആരാണെന്ന് എനിക്ക് പറഞ്ഞു തരുമോ? കാരണം ഇപ്പോ ഭഗവാന്റെ ആ രൂപം മാറിയപ്പോ അർജുനന് പേടിയായി. അപ്പൊ അർജുനൻ ആ പേടിച്ചിട്ട് അർജുനൻ ഭഗവാനോട് പറയാണ്, അങ്ങ് ആരാണെന്ന് എനിക്ക് പറഞ്ഞു തരാവോ? എന്നിൽ കനിയണമേ, അങ്ങയെ കുറിച്ച് എനിക്ക് അറിയാൻ ആഗ്രഹമുണ്ട്, അങ്ങയുടെ ദൗത്യം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ അത് കേട്ടപ്പോ ഭഗവാൻ എന്ത് മനസ്സിലായി? അർജുനൻ പേടിച്ചിരിക്കുകയാണെന്നുള്ളത് ഭഗവാന് മനസ്സിലായി. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാൻ ഉവാച കാലോസ്മി ലോകക്ഷയ കൃത് പ്രവൃത്തോ ലോകാൻ സമാഹർത്തുമിഹ പ്രവൃത്ത ഋതേപി ത്വാം ന ഭവിഷ്യന്തി സർവേ യേവ സ്ഥിതാ പ്രത്യനികേഷു യോധ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഭഗവാൻ പറഞ്ഞു, എന്താ പറയുന്നത്? സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ.
അപ്പൊ എന്താ പറഞ്ഞത്? എല്ലാവരെയും എല്ലാ ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാണ് ഞാൻ എന്തിനാണ് വരുന്നത്? ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കൾ ഏവരും കൊല്ലപ്പെടും. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, ഞാൻ ആരാണ്? സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. എന്തിനാ ഞാൻ വന്നിരിക്കുന്നത്? ഈ കാണുന്ന എല്ലാ ജനങ്ങളെയും നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട എല്ലാ യോദ്ധാക്കളും കൊല്ലപ്പെടും. അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്, നിങ്ങൾ പാണ്ഡവരൊഴികെയുള്ള 2 കക്ഷിയിലും പെട്ട എല്ലാവരും കൊല്ലപ്പെടും. അതിനു വേണ്ടിയിട്ട് വന്നിരിക്കുന്നതാണ് ഞാൻ, കാലമാകുന്നു ഞാൻ എന്ന് ഭഗവാൻ ഇവിടെ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ അതുകൊണ്ട് അർജുനനോട് പറയാണ്, നീ എന്ത് ചെയ്യാനാ പറയണത്? അതുകൊണ്ട് തസ്മാത് ത്വമുത്തിഷ്ഠ യശോലഭസ്വോ ജിത്വാ ശത്രുൻ ഭൂക്ഷ രാജ്യം സമൃദ്ധം മയേവൈതേ നിഹത പൂർവമേവ നിമിത്ത മാത്രം ഭവ സവ്യസാചിൻ. അതുകൊണ്ട് അർജുനനോട് പറയാണ്, അതുകൊണ്ട് എഴുന്നേൽക്കൂ, പൊരുതി യശസ് നേടാൻ തയ്യാറാകൂ, ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായി രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നു കഴിഞ്ഞു. നീ കേവലം ഒരു ആയുധമാകുന്നേയുള്ളൂ, സവ്യസാചീൻ എന്നാണ് വിളിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നീ എന്ത് ചെയ്യാം? എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ, പൊരുതി യശസ് നേടാൻ തയ്യാറാകൂ എന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നത്. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായിട്ട് രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പേ തന്നെ കൊന്നു കഴിഞ്ഞു. നീ ഇനി ആരാകുന്നുള്ളൂ? നീ വെറുതെ ഒരു ആയുധം മാത്രമേ ആകുന്നുള്ളൂ. സവ്യസാചീൻ എന്നാ പറഞ്ഞു. സവ്യസാചീൻ എന്ന് പറഞ്ഞാല് അമ്പ് ചെയ്യുന്നതില് വിദഗ്ധനായിട്ടുള്ളവനാണ് ആര്? സവ്യസാചി എന്ന് പറയുന്നത്. അപ്പൊ ശത്രുക്കളെ സംഹരിക്കാൻ കഴിവുള്ളവനാണ് ആര്? അർജുനൻ. അതുകൊണ്ടാണ് അർജുനനോട് അങ്ങനെ പറയുന്നത്. അപ്പൊ ഇവിടെ നീ ആരാണ്? നിമിത്ത മാത്രം, ഒരു നിമിത്ത മാത്രമാണ് നീ ആവണം. നീ എന്റെ ഒരു ഉപകരണം മാത്രമേ ആകുന്നുള്ളൂ. ഓൾറെഡി എന്ത് ചെയ്തു കഴിഞ്ഞു? ഇവരൊക്കെ ഞാൻ വധിച്ചു കഴിഞ്ഞു. ഇനി നിനക്ക് എന്ത് ചെയ്യാം? നീ വെറുതെ ആക്ട് ചെയ്താൽ മതി. അവിടെ നീ ഒന്ന് യുദ്ധം ചെയ്യുന്നതായിട്ടൊന്ന് പ്രവർത്തിച്ചാൽ മാത്രം മതി. കാരണം എല്ലാവരും ഓൾറെഡി വധിക്കപ്പെട്ട് കഴിഞ്ഞു, എല്ലാവരും ഞാൻ കൊന്നു കഴിഞ്ഞു. നിനക്ക് ഇനി എന്ത് ചെയ്യാം? നീ വെറുതെ ഒരു ആയുധമായിട്ട് നീ അവിടെ ഒന്ന് പ്രവർത്തിച്ചാൽ മാത്രം മതി എന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നത്. പൊരുതി യശസ് നേടാൻ തയ്യാറാകുന്ന പറഞ്ഞ അർജുനൻ ഭഗവാന്റെ ഭക്തനാണല്ലോ. ഭക്തന്മാര് എത്രയോ യശസ് നേടുന്നത് ആർക്കും ഇഷ്ടമാണ്? ഭഗവാൻ ഇഷ്ടമാണ്. അപ്പൊ ഭഗവാൻ അർജുനനോട് പറയാണ്, നീ പൊരുതിയിട്ട് യശസ് നേടാൻ തയ്യാറാകൂ, ശത്രുക്കളെ ജയിച്ച് സമൃദ്ധമായിട്ടുള്ള രാജ്യം ഭരിക്കൂ. ഞാൻ എല്ലാവരെയും ആദ്യമേ തന്നെ കൊന്നു കഴിഞ്ഞു. നിന്നെ ഞാനിപ്പോ എന്താ ആക്കുന്നത്? ഒരു ആയുധം മാത്രമേ ആക്കുന്നുള്ളൂ എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പൊ ഇതും കൂടി കേട്ടപ്പോ അർജുനനോ ഒന്നും കൂടി ഭയങ്കര വിഷമായി. അപ്പൊ അർജുനൻ എന്താ അവിടെ പറയുന്നത്? അർജുന ഇത് കൂടി കേട്ടപ്പോ അർജുനൻ പറയാണ്, സഖേതി മത്വാ പ്രസഭം യഥുക്തം ഹേ കൃഷ്ണ ഹേ യാദവ ഹേ സഖേതി അജാനത മഹിമാനം തവേദം മയാ പ്രമാദാത് പ്രണയേമ വാപി യച്ചാഹവാഹാസാർത്ഥമസത്കൃതോസി വിഹാര ശയ്യാസന ഭോജനേഷു ഏകോധ വ്യാപ്യച്യുത തത്സമക്ഷം തക്ഷാമയേ ത്വാമഹം അപ്രമേയം. ഇനി എന്താ പറയണത്? അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്ത് എന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ ഹേ യാദവ ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്താലോ സംഭ്രാന്തിയാലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിൽ പോലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അങ്ങയെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങയെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. അപ്പോൾ ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാനോട് എന്താ അർജുനൻ പറയുന്നത്? അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ, അങ്ങ് ആരാണെന്ന് മനസ്സിലാക്കാതെ, അങ്ങയുടെ മഹത്വത്തെ കുറിച്ച് അറിയാതെ സുഹൃത്താണെന്ന് മാത്രം കരുതിയിട്ട് ഞാൻ എന്ത് ചെയ്തു? അങ്ങയെ ഹേ കൃഷ്ണ ഹേ യാദവ ചങ്ങാതി എന്നൊക്കെ ഞാൻ അങ്ങയെ സ്നേഹം കൊണ്ടും സംഭ്രാന്തി കൊണ്ടൊക്കെ ഞാൻ അങ്ങയെ വിളിച്ചു. മാത്രമല്ല എന്താണ്, നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരു കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ ഞാൻ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാൻ ഇതാ മാപ്പ് ചോദിക്കുന്നു. അപ്പോൾ അർജുനന്റെ ഒരു ഭാഗ്യം, പാണ്ഡവർക്ക് ഉണ്ടായ ഒരു ഭാഗ്യമാണല്ലോ നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. എങ്ങനെയാണ്? അവര് ഒരുമിച്ച് വിനോദിക്കുന്നു, കളിക്കുന്നു, ഇരിക്കുന്നു, കിടക്കുന്നു, ഒരേ കിടക്കയിൽ കിടക്കുന്നു, അവർ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുന്നു. ഇതൊക്കെ എന്താണ്? അർജുനനും
പാണ്ഡവന്മാരും ഭഗവാനും അങ്ങനെയാണ് ചെയ്തത്. അപ്പൊ അത്രയും അർജുനനും പാണ്ഡവരും ഭഗവാനും തമ്മിലുള്ള ഒരു ബന്ധം നമുക്ക് അവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഒരുമിച്ച് കിടന്നുറങ്ങുന്നു, ഭക്ഷണം കഴിക്കുന്നു, കളിക്കുന്നു, എല്ലാം ചെയ്യുന്നത് അവരെങ്ങനെയാണ്? ഒരുമിച്ച് തന്നെയാണ്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോഴും അർജുനൻ എന്ത് ചെയ്തില്ല? ഭഗവാനെ വേണ്ടത്ര മാനിച്ചില്ല, അപഹസിച്ചിട്ടുണ്ടെന്നാ പറയുന്നത്. അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം ഞാൻ ഇതാ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് പറയുന്നത്. അപ്പൊ ഭഗവാൻ എന്ത് മനസ്സിലായി? അർജുനൻ ആകെ വിഷമിച്ച് പേടിച്ച് ആകെ ഇരിക്കുക എന്നുള്ളത് അർജുനന്റെ ഈ വർത്തമാനത്തില് ഭഗവാന് മനസ്സിലായി. അപ്പൊ ഭഗവാൻ എന്താ ഇവിടെ പറയുന്നത്? അടുത്തത് ഭഗവാൻ പറയാണ്, മാതേ വ്യഥാമാച വിഭൂഢ ഭാവോ ദൃഷ്ട്വാ രൂപം ഘോരമീ തൃങ്കമേതം വ്യാപേത പീപ്രീതമനാ പുനസ്ത്വം തദേവ മേ രൂപമിതം പ്രപശ്യ. എന്റെ ഈ പീപൽസ് രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും. മാതാജി ഒരു സംശയം, നിങ്ങൾ ഈ ചെല്ലുന്ന ശ്ലോകങ്ങളൊന്നും ഡിസ്പ്ലേയിൽ വരുന്നില്ലല്ലോ, ഇതിന്റെ മലയാളം മാത്രമേ വരുന്നുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ഈ ശ്ലോകങ്ങൾ അതിൽ വന്നിട്ടില്ല എന്നുള്ളത്? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അത് പറഞ്ഞായിരുന്നു. സംസ്കൃതം ഇല്ലല്ലോ. അല്ല, അതല്ല, ഈ അധ്യായത്തിൽ കൂടുതല് എന്താ പറയാ, അതിന്റെ അർത്ഥം പറയാൻ വേണ്ടിട്ട് ശ്ലോകങ്ങൾ കുറച്ചിട്ടിരിക്കുന്നത്. ഞാൻ പക്ഷെ ശ്ലോകം വായിച്ചെടുക്കുന്നതാണ് മനസ്സിലായി. ഇവിടെ എന്താ പറഞ്ഞ? മാതേ വ്യഥാമാച വിമൂഢ ഭാവോ ദൃഷ്ടാ രൂപം ഘോരമീ തൃങ്കമേതം വ്യാപേത പീപ്രീതമനാ പുനസ്ത്വം തദേവ മേ രൂപമിതം പ്രപശ്യ. അപ്പൊ ഇവിടെ ഭഗവാൻ എന്ത് മനസ്സിലായി? അർജുനൻ ഭഗവാന്റെ ഈ പീപൽസ് രൂപം കണ്ട് അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു എന്നുള്ളത് ഭഗവാന് മനസ്സിലായി. അപ്പൊ ഭഗവാൻ പറയാണ്, അതിവിടെ തീരട്ടെ, അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ, ശാന്തമനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ, നീ ശാന്തമനസ്കനായിട്ട് നീ ആഗ്രഹിക്കുന്ന രൂപം നിനക്ക് ഞാനിപ്പോ കാണിച്ചു തരാം എന്നിവിടെ പറയണം. അപ്പൊ ഇതുവരെ ഇപ്പൊ ഭഗവാൻ ഏതാണ്? വിശ്വരൂപം കാണിച്ചു, അത് കഴിഞ്ഞിട്ട് കാലരൂപത്തിൽ വന്ന് നിൽക്കാണ് അല്ലെ. അർജുനനോട് ഇപ്പൊ പറയാണ്, ഇനി നീ സ്വസ്ഥത കൈവരിക്കൂ, നീ പേടിക്കണ്ട, നീ സംഭ്രാന്തനാവണ്ട, നീ സ്വസ്ഥത കൈവരിക്കൂ, അസ്വസ്ഥനാകണ്ട, നിനക്കിപ്പോ നീ ആഗ്രഹിക്കുന്ന രൂപം ഞാൻ നിനക്ക് കാണിച്ചു തരാം എന്നിവിടെ ഭഗവാൻ പറയാണ് അർജുനനോട്. എന്നിട്ട് സഞ്ജയൻ പറയാണ്, ഇനി സഞ്ജയ ഉവാച ഇത്യർജുനം വസുദേവസ്തഥോക്ത സ്വകം രൂപം ദർശയാമാസ ഭൂയ ആശ്വാസയാമാസ ചാപീതമേനം ഭൂതാ പുനഃ സൗമ്യ വപൂർ മഹാത്മാ. സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറയാണ്, ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു കൊടുത്തു. അപ്പൊ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ അർജുനന് തന്റെ യഥാർത്ഥ രൂപം, യഥാർത്ഥമായിട്ടുള്ള ചതുർഭുജ രൂപം കാണിച്ചു കൊടുത്തു. അപ്പൊ ആദ്യം ഭഗവാൻ അർജുനന് ചതുർഭുജ രൂപം കാണിച്ചു. ഇപ്പൊ ചതുർഭുജ രൂപമാണ് കാണിച്ചു കൊടുക്കുന്നത്. എവിടെ നിന്ന്? കാലരൂപത്തിൽ നിന്ന് ചതുർഭുജ രൂപത്തിലേക്ക് മാറി. അപ്പൊ അർജുനൻ എന്താ പറയുന്നത്? അർജുന ഉവാച ദൃഷ്ടേതം മാനുഷം രൂപം തവ സൗമ്യം ജനാർദ്ദന ഇദാനീമസ്മി സംവൃത്ത സചേത പ്രകൃതിം ഗതഃ. ഭഗവാനെ കൃഷ്ണനെ ഈ രൂപത്തിൽ കണ്ടപ്പോ അർജുനൻ പറയാണ്, ജനാർദ്ദന, അങ്ങയുടെ അത്യന്ത സുന്ദരമായ ഈ മാനുഷിക ആകാരം കണ്ടിട്ട് ഞാനിപ്പോൾ മുൻമട്ടിലായി, എന്റെ മനസ്സ് ശാന്തമാകുന്നു. അപ്പൊ ഇവിടെ ഇപ്പൊ അർജുനൻ ചതുർഭുജ രൂപം കണ്ട് ചതുർഭുജ രൂപത്തിൽ കാണിച്ചു കൊടുത്തു അല്ലെ. അപ്പൊ അർജുനൻ ഇപ്പൊ എന്തായി? സാധാരണ മട്ടിലേക്ക് മാറി തുടങ്ങി. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്തുവാനായി ഇരു കൈകളോട് കൂടിയ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. അപ്പൊ ചതുർഭുജ രൂപം കാണിച്ചു കൊടുത്തതിന് ശേഷം ഭഗവാൻ വീണ്ടും ഏത് രൂപം കാണിച്ചു കൊടുത്തു? സാധാരണ രൂപം, ഭഗവാന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. ഏതാണ് ഭഗവാന്റെ സാധാരണ രൂപം? ശ്രീകൃഷ്ണ രൂപം. അതാണ് ഇവിടെ പറയുന്നത്, അങ്ങയുടെ അത്യന്ത സുന്ദരമായ ഈ മാനുഷിക ആകാരം കണ്ടിട്ട്, മാനുഷിക രൂപം കണ്ടിട്ട് ഞാനിപ്പോ മട്ടിലായി, എന്റെ മനസ്സ് ശാന്തമായി. ഇപ്പൊ എന്റെ മനസ്സ് ശാന്തമായി, എനിക്കിപ്പോ അങ്ങയുടെ ഈ സാധാരണ രൂപം കണ്ടപ്പോ എന്റെ സംഭ്രാന്തിയൊക്കെ മാറി എന്ന് പറയാണ്. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച സുദുർദശമിതം രൂപം ദൃഷ്ടവാനാസി യന്മമ ദേവാപ്യസ്യ രൂപസ്യ നിത്യം ദർശന കാംക്ഷിണാം. അതായത് ഭഗവാൻ പറയാണ്, പ്രിയ അർജുന, നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ രൂപം കാണുവാനായിട്ട് ഏറെ പ്രയാസമുള്ളതാണ്. ദേവന്മാർക്ക് പോലും പ്രിയതരമായ രൂപത്തെ കാണുവാൻ അവസരം പാർത്തു കഴിയുന്നു. ഇപ്പൊ ഏത് രൂപത്തിലാണ് അർജുനൻ കണ്ടുകൊണ്ടിരിക്കുന്നത് ഭഗവാന്? ഏത് രൂപത്തിലാ കാണുന്നേ?
ശ്രീകൃഷ്ണ രൂപത്തിലുള്ള ശ്രീകൃഷ്ണ രൂപത്തിൽ കൃഷ്ണ രൂപത്തില് ശ്രീകൃഷ്ണ രൂപത്തിലാണ് കാണുന്നത്. അപ്പൊ ശ്രീകൃഷ്ണ രൂപത്തിൽ കാണുമ്പോ ഭഗവാൻ പറയാണ് അർജുനനോട്, ശ്രീകൃഷ്ണ രൂപത്തിലാണ് ഇപ്പൊ കാണുന്നത്. അപ്പൊ ഭഗവാൻ പറയാണ് അർജുനനോട്, നീ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ രൂപം കാണാനായിട്ട് വളരെ പ്രയാസമുള്ളതാണ്. അത് എല്ലാവർക്കും കാണാൻ സാധിക്കുന്നതല്ല. ഈ രൂപത്തില് ദേവന്മാര് പോലും എന്താണ് എന്റെ ഈ രൂപത്തെ, പ്രിയതരമായിട്ടുള്ള ഈ രൂപത്തെ, ശ്രീകൃഷ്ണൻ സർവ്വ ആകർഷകനാണ്. ശ്രീകൃഷ്ണൻ എല്ലാവരും ആകർഷിക്കുന്നവനാണ്. ആ ശ്രീകൃഷ്ണ രൂപത്തെ കാണാനായിട്ട്, പ്രിയതരമായിട്ടുള്ള ആ രൂപത്തെ കാണാൻ ദേവന്മാര് പോലും എന്ത് ചെയ്യാണ്, അവസരം കാത്തിരിക്കുകയാണെന്ന് പറയുന്നത്. ദേവന്മാര് പോലും ഭഗവാന്റെ ആ ശ്രീകൃഷ്ണ രൂപം കാണാനുള്ള അവസരം കാത്തിരിക്കുകയാണ്. ഭഗവാൻ ദേവകി മാതാവിന്റെ മകനായിട്ട് അവതരിക്കുന്ന സമയത്ത്, ഭഗവാൻ അവതരിക്കുന്ന സമയത്ത് എല്ലാ ദേവി ദേവതമാരും എല്ലാവരും സ്വർഗത്തിൽ നിന്ന് ദേവകി മാതാവിന്റെ അടുത്തേക്ക് ഇറങ്ങി വന്നു എന്നാ പറയുന്നത്. കാരണം ഭഗവാനെ സ്തുതിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എല്ലാവരും. ഭഗവാന്റെ ദർശനം എടുക്കാനായിട്ട്, ഭഗവാനെ ശ്രീകൃഷ്ണ രൂപത്തിൽ ദർശനം കിട്ടാൻ വേണ്ടി. പക്ഷെ ഭഗവാൻ ആദ്യം അവതരിക്കുന്നത് ഏത് രൂപത്തിലാണ്? ചതുർഭുജ രൂപത്തിലാണ് ഭഗവാൻ ആദ്യം വരുന്നത്. അതിനുശേഷം ദേവകി മാതാവ് പറയാണ്, എനിക്ക് ഭഗവാനെ മനുഷ്യ രൂപത്തിൽ കാണണം എന്ന് പറയുമ്പോഴാണ് പിന്നെ ഭഗവാൻ ഏത് രൂപം കൈക്കൊള്ളുന്നത്? ശ്രീകൃഷ്ണ രൂപത്തിൽ മാറുന്നത്. ദേവന്മാരും എല്ലാവരും എന്താ ആഗ്രഹിക്കുന്നതാണ്? ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപം കാണാനായിട്ട് എല്ലാവരും ആഗ്രഹിച്ചിരിക്കുന്നതാണ് എന്ത്? ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപം. പക്ഷെ അത് എങ്ങനെയാണെന്ന് പറയുന്നത്? സുദുർദശമിതം രൂപം എന്നാ പറയുന്നത്. അത് കാണാനായിട്ട് എളുപ്പത്തിൽ ആർക്കും സാധിക്കില്ല എന്നാണ് പറയുന്നത്. എന്നുള്ള ഭഗവാൻ എന്താ പറയുന്നത്? ആ രൂപം എങ്ങനെയാ കാണാൻ സാധിക്കുന്നത്? ഭക്ത്യാ ത്വനന്യയാ ശക്യ അഹമേവം വിധോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരം തപ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ ഇപ്പോൾ കാണുന്ന മട്ടിൽ എന്നെ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിലൂടെ മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. അപ്പൊ അർജുനനോട് പറയാണ്, നീ ഇപ്പൊ കാണുന്ന രൂപം ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ കാണണമെങ്കിൽ എങ്ങനെ പറ്റുള്ളൂ? ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രം. എന്നിൽ ഏകാഗ്രമായ ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ നിനക്ക് നീ ഇപ്പൊ കാണുന്ന ഈ രൂപത്തിൽ നിനക്ക് എന്നെ കാണാനും അറിയാനും സാധിക്കുള്ളൂ. ഈ മാർഗത്തിലൂടെ അല്ലാതെ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാനായിട്ട് വേറൊരു വഴിയില്ല. ഭക്തിയിലൂടെ മാത്രമേ എന്ത് സാധിക്കുള്ളൂ? എന്നെ ഇപ്പൊ കാണുന്ന രീതിയിൽ നിനക്ക് അറിയാനും എന്നിലേക്ക് പ്രവേശിക്കാനും സാധിക്കുള്ളൂ. ഭക്തിയിലൂടെ, ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ ശ്രീകൃഷ്ണ രൂപത്തില് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. അല്ലാതെ നമുക്ക് സാധിക്കില്ല എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. വിശ്വരൂപം മറച്ച് പിന്നീട് കൃഷ്ണൻ ചതുർഭുജനായ നാരായണ രൂപവും ഒടുവിൽ ദ്വിഭുജനായ സ്വരൂപവും കൈക്കൊള്ളുന്നുണ്ട്. അപ്പൊ വിശ്വരൂപം മറച്ചിട്ട് പിന്നെ ഭഗവാൻ എന്ത് കാണിച്ചു? ചതുർഭുജ രൂപത്തിൽ കാണിച്ചു കൊടുത്തു. പിന്നെ അതിനുശേഷം ദ്വിഭുജനായിട്ടുള്ള സ്വരൂപം കാണിച്ചു കൊടുത്തു. സ്വരൂപം എന്ന് വെച്ചാൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ രൂപത്തിലും കാണിച്ചുകൊണ്ടു. വൈദിക സാഹിത്യത്തിൽ പറയപ്പെടുന്ന ഈ ചതുർഭുജ രൂപങ്ങളെ മറ്റും ആദിമമായ ദ്വിഭുജ കൃഷ്ണ രൂപത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പൊ ഈ ചതുർഭുജ രൂപം എന്ന് പറയുന്നതാണ് നാരായണ രൂപം. ശംഖ് ചക്ര ഗദാ പത്മത്തോട് കൂടിയ രൂപം. ആ രൂപം എന്ന് പറയുന്നത് ഈ ദ്വിഭുജനായിട്ടുള്ള ഭഗവാൻ കൃഷ്ണനിൽ നിന്നാണ് ഉത്ഭവിച്ചിട്ടുള്ളതെന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. മത്കർമ്മ കൃന്മത് പരമോ മത്ഭക്ത സംഘവർജിതഃ നിർവൈര സർവഭൂതേഷു യാസ മാമേതി പാണ്ഡവ. പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. അപ്പോൾ ഇവിടെ അർജുനനോട് എന്താ പറയുന്നത്? എന്റെ ശുദ്ധമായ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക, എന്റെ ഭക്തിയുടെ ശുദ്ധമായ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയും ഊഹാപോഹങ്ങളുടെയും മാലിന്യം കൂടാതെ എന്ത് ചിന്തിക്കില്ല? കർമ്മം ചെയ്യുന്നു, പക്ഷെ എങ്ങനെ ചെയ്യുന്നില്ല? കാമ്യകർമ്മം ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നില്ല. ഊഹാപോഹങ്ങളൊന്നുമില്ല, അതിന്റെ മാലിന്യങ്ങളൊന്നുമില്ല. പിന്നെന്താണ്? ഭഗവാനെ പരമ ലക്ഷ്യമായിട്ട് കരുതുക. ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം ആരാണ്? ഭഗവാനായിട്ട് കരുതുക. എല്ലാവരും സർവ്വചരാചരങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തന് നിശ്ചയമായിട്ടും എന്നെ പ്രാപിക്കാൻ സാധിക്കും. അപ്പൊ എല്ലാ ഭക്തന്മാരോടും, എല്ലാവരോടും, സർവ്വഭൂതങ്ങളോടും, ചരാചരങ്ങളോടും എല്ലാറ്റിനെയും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തന് നിശ്ചയമായിട്ടും എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ എങ്ങനെയായിരിക്കണം ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നത്? ഒന്ന്, ശുദ്ധഭക്തിയില്
ഭഗവാന്റെ ശുദ്ധഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ കാമ്യകർമ്മങ്ങളോ ഊഹാപോഹങ്ങളുടെയും മാലിന്യമില്ലാതെ ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുക, ജീവിതത്തിന്റെ പരമലക്ഷ്യം ഭഗവാനായിട്ട് കരുതുക. പിന്നെ എല്ലാ ചരാചരങ്ങളെയും സുഹൃത്ത് രൂപേണ കാണുകയും ചെയ്യുന്ന ഭക്തന് നിശ്ചയമായിട്ടും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുമെന്ന് ഭഗവാനോട് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഈ ഒരു കഥയാണിത്. ഇത് ഏത് ഫോട്ടോ ആണെന്ന് അറിയാം? ഇത് എവിടത്തെ കൃഷ്ണനാണെന്ന് അറിയാവോ? ഉടുപ്പിയിലെ കൃഷ്ണൻ. ഉടുപ്പി കൃഷ്ണനാണിത്. കൃഷ്ണന്റെ ഭക്തനാണ് അവിടെയുള്ള കനകദാസ് എന്ന് പറഞ്ഞൊരു ഭക്തനാണിത്. അത് ഉടുപ്പിയിലെ കൃഷ്ണൻ, ഉടുപ്പി വിഗ്രഹത്തിന്റെ അവിടുത്തെ പ്രതിഷ്ഠയെ കുറിച്ച് പോയവർക്ക് അറിയാൻ സാധിക്കും. ഇത് നമ്മൾ സാധാരണ അമ്പലത്തിലുള്ള ദർശനം പോലെയല്ല അല്ലെ ഉടുപ്പിയില് ദർശനം കിട്ടുന്നത്. അതായത് ഉടുപ്പി ക്ഷേത്രത്തില് പണ്ട് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കില് ആ ക്ഷേത്രത്തിലേക്ക് ബ്രാഹ്മണന്മാർക്ക് മാത്രമേ ക്ഷേത്രത്തിന്റെ അകത്ത് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ. മറ്റുള്ളവർക്കൊന്നും അമ്പലത്തിന്റെ അകത്ത് പ്രവേശിച്ച് ഭഗവാന്റെ ദർശനം എടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അവര് പറയുന്നത് ഭഗവാൻ പരിശുദ്ധനാണ്, അതുകൊണ്ട് പരിശുദ്ധമാർക്ക് ശുദ്ധിയുള്ളവർക്ക് മാത്രമേ അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ബ്രാഹ്മണന്മാർക്ക് മാത്രമേ അമ്പലത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ മറ്റുള്ളവർക്ക് ഭഗവാനെ കാണാനായിട്ട് ഭഗവാൻ ഇരിക്കുന്ന ആ വിഗ്രഹത്തിന്റെ ആ റൂമിന്റെ ബാക്കിലെ ചുമരിന്റെ അവിടെ ഒരു ജനലുണ്ട് ചെറുത്. ആ ജനലിൽ ഭഗവാനെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാന്റെ ബാക്ക് സൈഡ് ആണ് കാണാം, മുഖം കാണില്ല, ബാക്ക് സൈഡ് കാണാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാവരും ഭഗവാന്റെ ബാക്ക് സൈഡ് ദർശനം എടുത്തിട്ട് പോകും. മറ്റുള്ളവര് അല്ലാത്തവർക്ക് ബ്രാഹ്മണന്മാർക്ക് എന്ത് ചെയ്യാം? അകത്ത് കയറി ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാന്റെ ഭക്തനാണ് ആര്? കനകദാസ്. എപ്പോഴും ഭഗവാനെ കീർത്തിച്ച് കീർത്തനങ്ങൾ ചൊല്ലാണ് കനകദാസ്. എന്നും രാവിലെ ചൊല്ലും. ബാക്കിൽ നിന്നിട്ട് ഭഗവാനെ കീർത്തിച്ച് കീർത്തനങ്ങൾ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും. വിഷമിച്ച് തിരിച്ചു പോരും. കാരണം ഭഗവാന്റെ തിരുമുഖം ഒരു പ്രാവശ്യം പോലും കാണാൻ ആർക്ക് സാധിച്ചിട്ടില്ല? ഈ കനകദാസിന് സാധിച്ചിട്ടില്ല. അങ്ങനെ എല്ലാ ദിവസവും ഇങ്ങനെ തന്നെ കണ്ടുപോരും. അങ്ങനെ ഒരു ദിവസം വിഷമിച്ച് ഭഗവാനെ കീർത്തിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. കീർത്തിച്ച് പ്രാർത്ഥിക്കുമ്പോ ഭഗവാൻ ഭക്തനാണല്ലേ, ഭഗവാൻ എന്ത് ചെയ്യും? അങ്ങനെ കനകദാസ് ആ ജനലിലൂടെ നോക്കുമ്പോ പെട്ടെന്ന് ഭഗവാൻ എന്ത് ചെയ്യും? ഒറ്റ തിരി അങ്ങോട്ട് തിരിയും. അപ്പൊ എന്താണ്? ഭഗവാന്റെ തിരുമുഖം ആർക്ക് കാണാൻ സാധിച്ചു? കനകദാസിന് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ കനകദാസിന് ഭഗവാൻ ദർശനം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴും നമ്മള് ഉടുപ്പിൽ പോയി കഴിഞ്ഞാൽ അവിടെ ദർശനം എങ്ങനെയാണ്? സാധാരണ രീതിയിലല്ല അല്ലെ, തിരിച്ചിട്ടാണ് നമുക്ക് അവിടെ ദർശനം കിട്ടുന്നത്. അപ്പൊ ഒരു ഭക്തവത്സലനാണ് ഭഗവാൻ. ആ ഭക്തന്മാരുടെ മനസ്സ് ആർക്കറിയാം? ഭഗവാൻ അറിയാം. അപ്പൊ ആ ഭക്തന് വേണ്ടിയിട്ട് ഭഗവാൻ എല്ലാം ചെയ്യും. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഹരേ കൃഷ്ണ മാതാജി. കനകദാസിന്റെ കാര്യം ഒന്നുകൂടെ പറയാം. കനകദാസിന്റെ കാര്യോ? കനകദാസ് ഭഗവാന്റെ ഒരു ഭക്തനാണ്. കനകദാസിന് അമ്പലത്തിന്റെ ഉള്ളില് കയറാൻ സാധിക്കില്ല, ദർശനം കിട്ടില്ല. അതുകൊണ്ട് അമ്പലത്തിൽ ഭഗവാനെ കാണാൻ സാധിക്കുന്നില്ല. അപ്പൊ കനകദാസ് വിഷമിച്ചിട്ട് ഭഗവാനെ കീർത്തിച്ചുകൊണ്ട് കീർത്തനങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോ ബാക്കില് ഭഗവാന്റെ വിഗ്രഹം ഇരിക്കുന്ന ആ റൂമിന്റെ ബാക്കിൽ ഒരു ജനലുണ്ട്. ആ ജനലിൽ കൂടെ ഭഗവാനെ കാണുന്നത്. അപ്പൊ എന്താണ്? മുഖം കാണില്ല, ബാക്ക് ഭാഗം മാത്രമേ കാണുന്നുള്ളൂ. അങ്ങനെ ഭഗവാൻ ഇങ്ങനെ വിഷമിച്ച് ഭഗവാനെ പറ്റി ഇങ്ങനെ വിഷമിച്ച് കീർത്തിച്ചുകൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് ഭഗവാൻ തിരിഞ്ഞിട്ട് ആർക്ക് ദർശനം കൊടുക്കും? ഈ കനകദാസിന് ദർശനം കൊടുക്കും. അങ്ങനെയാണ് പറയുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ ആൻസർ പറയുമ്പോൾ പറയാം. ഹരേ കൃഷ്ണ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഏതാണ്? അർജുനൻ എന്തുകൊണ്ട് വിശ്വരൂപം വിശ്വരൂപം കാണാൻ എന്തുകൊണ്ടാണ് അർജുനൻ ആഗ്രഹിച്ചത്? ഡിസ്റ്റർബ് വരുന്നുണ്ടല്ലോ മൈക്ക്. ആരുടെ ഒരാളുടെ മൈക്ക് ഡിസ്റ്റർബ് ആവണ്ട. ആരെയാന്ന് മനസ്സിലായില്ല. ഞാൻ ഫുള്ള് മ്യൂട്ട് ചെയ്തു. അപ്പൊ എന്താണ് പറഞ്ഞത്? എന്തുകൊണ്ടാണ് വിശ്വരൂപം കാണാൻ ആഗ്രഹിച്ചത്? ഭഗവാനെ കുറിച്ചില്ലേ, ഭഗവാന്റെ ആ സാർവത്രികത്വം എല്ലാവർക്കും മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിട്ട് അല്ലെ? ശ്രീകൃഷ്ണന്റെ പ്രസ്താവനകൾ സാധൂകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഭഗവാൻ പറഞ്ഞത് അത് ശരിയാണെന്ന് ഭാവിയിൽ വരുന്ന ഓരോ യുഗത്തിലും വരുന്നവർക്ക് എല്ലാവർക്കും മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അർജുനൻ എന്താഗ്രഹിച്ചത്? ഭഗവാന്റെ വിശ്വരൂപം കാണാൻ ആഗ്രഹിച്ചത്. കൃഷ്ണന്റെ മറ്റ് അവതാരങ്ങളുടെ പ്രത്യേകത എന്താണ്?
മറ്റവതാരങ്ങളെല്ലാം വൈകുണ്ഠ ലോകത്തിലുള്ളതാണ്. എല്ലാ വൈകുണ്ഠ വിശ്വരൂപം മാത്രം നിലനിൽക്കുന്നില്ല. അത് മറ്റെല്ലാ അവതാരങ്ങളും പരബ്രഹ്മത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ്. വിശ്വരൂപം അങ്ങനെയല്ല. സഞ്ജയൻ കണ്ട വിശ്വരൂപം എങ്ങനെയാണ് ധൃതരാഷ്ട്രക്ക് ഉപമിച്ചു കൊടുത്തത്? ആയിരം സൂര്യന്മാർ ഒരുമിച്ച് ആയിരം സൂര്യന്മാർ ഒരേ സമയം അനേകം ആഭരണങ്ങളാൽ അലങ്കൃതമായത്, തുല്യമാണ്. ദിവ്യമായ പിന്നെ പുഷ്പമാല്യങ്ങളും ആ വസ്ത്രങ്ങളും അണിഞ്ഞിരുന്നു. വിശ്വാത്മകമായ ഭഗവതിയുടെ പ്രകാശം അവിടുത്തെ ശരീരത്തിൽ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അതല്ല പറയുന്നത്, അതല്ല ഉപമിച്ചു കൊടുത്തത് എങ്ങനെയാന്ന് ചോദിച്ചത്. അതെങ്ങനെയാണ്? ആയിരം സൂര്യൻ രൂപമാണ് അദ്ദേഹം പറയുന്നത്. ഭഗവത് രൂപത്തിന്റെ പ്രഭാരൂപം. ആയിരം സൂര്യന്മാരെ സൂര്യനെ ഒരുമിച്ച് ഉദിക്കുന്നത് പോലെ. ശ്ലോകം 26, 27 എന്താ പറയുന്നത്? എല്ലാവരും അങ്ങയുടെ വായ്പുള്ളിലേക്ക് യുദ്ധഭൂമിയില് നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരുമെല്ലാം സഹായിക്കാൻ അജട്ടന്മാരും അതില് പറയുന്നത് ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും അല്ലെ, പിന്നെ ദ്രോണർ, ഭീഷ്മർ എല്ലാവരും, പിന്നെ പാണ്ഡവരിൽ നമ്മുടെ യോദ്ധാക്കളിൽ കടന്നു പോവുകയാണ്. എല്ലാവരും ഭഗവാന്റെ വായ്പുള്ളിലേക്ക് കടന്നു പോകാണ്. പിന്നെ ചിലരുടെ ശിരസുകള് ഭഗവാന്റെ ദ്രംഷ്ടകൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരസുകള് ചതഞ്ഞറിയുന്നതായിട്ടും ആര് കാണാണ് അവിടെ? അർജുനൻ കാണാണ്. 32ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ അർജുനനോട് എന്താ പറയുന്നത്? പാണ്ഡവർ ഒഴിച്ച് ബാക്കി കാലമാകുന്നു ഞാൻ. പാണ്ഡവേഴ്സ് അവര് മാത്രമേ സർവൈവ് ചെയ്യുള്ളൂ. എല്ലാവരും വധിക്കപ്പെടും അല്ലെ? നിങ്ങൾ പാണ്ഡവരായിട്ട് എല്ലാവരും വധിക്കപ്പെടും. ഞാൻ ആരാണ് ഇപ്പോ? കാലരൂപത്തിലാണ്. കാലസ്വരൂപനായിരിക്കണം. കാലസ്വരൂപനായിട്ട് 33ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത് അർജുനനോട് ഭഗവാൻ? അതുകൊണ്ട് തന്നെ എഴുന്നേറ്റ് തന്നെ പൊരുതു, ഞാൻ അവരെ നേരത്തെ തന്നെ അപഹരിച്ചതാണ്, നീ ഒരു നിമിത്തം മാത്രമാണ്. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ എന്നാണ് പറയുന്നത്. പറയാണ്, നീ എന്ത് ചെയ്തോളൂ? നീ എഴുന്നേറ്റ് യുദ്ധം ചെയ്തോളൂ. കാരണം നിന്നൊരു ഉപകരണേ ആക്കുന്നുള്ളൂ. ഓൾറെഡി അവരെ ഞാൻ ഇതിനകം നശിപ്പിച്ചു കഴിഞ്ഞതാണ്, നീ ഒരു നിമിത്തം മാത്രമാണെന്നാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഭഗവാന്റെ സാധാരണ രൂപം ഏതാണ്? ശ്രീകൃഷ്ണന്റെ രൂപം. ശ്രീകൃഷ്ണൻ അത് മനുഷ്യരൂപത്തിൽ ശ്രീകൃഷ്ണനും സാധാരണ രൂപം എന്ന് പറഞ്ഞാല് ശ്രീകൃഷ്ണ രൂപം അല്ലെ? ശരിക്കുള്ള ഭഗവാന്റെ രൂപം എന്ന് പറഞ്ഞാല് ശ്രീകൃഷ്ണൻ സ്വരൂപം ശ്രീകൃഷ്ണനാണ്. നാരായണ രൂപത്തിലാണ് ഭഗവാൻ അവതരിക്കുന്നത്, വരുന്നത് വിഷ്ണുവായിട്ട്. ഈ 54ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ എങ്ങനെയാണ് അറിയാൻ കഴിയാന്നാണ് പറയുന്നത്? ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന ഭഗവാനെ അറിയാനും സാധിക്കുകയുള്ളൂ. മാത്രമേ എന്റെ ഏകാഗ്രമായ ഭക്തി സാധിക്കുള്ളൂ. ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ, ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ ശ്രീകൃഷ്ണ രൂപത്തിൽ നമുക്ക് അറിയണമെങ്കിൽ എന്ത് വേണം? ഭക്തി വേണം. അപ്പൊ ഭക്തി എന്ത് സാധിക്കുള്ളൂ? ഭഗവാനെ ശ്രീകൃഷ്ണനായിട്ട് അറിയാനായിട്ട് സാധിക്കുള്ളൂ. 55ാമത്തെ ശ്ലോകത്തിൽ എങ്ങനെയുള്ള ഭക്തൻ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്ന പറയുന്നത്? കൂടാതെ കർമ്മം ചെയ്യുന്ന പരമലക്ഷ്യം എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃദ്രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ പ്രാപിക്കും. സകല ജീവജാലങ്ങളെയും സുഹൃദ്രൂപേണ കാണുന്ന, എല്ലാ ജീവാത്മാക്കളെയും സർവ്വചരാചരങ്ങളെയും സുഹൃത്തായിട്ട് കാണാം. പിന്നെന്താണ്? ഭഗവാന്റെ ശുദ്ധ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുക. കാമ്യകർമ്മങ്ങളില്ലാതെ, ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നില്ല. ഊഹാപോഹങ്ങളുടെ മാലിന്യമില്ല. പിന്നെ എന്താ പറഞ്ഞത്? പരമലക്ഷ്യം ഭഗവാനാണെന്ന് കരുതുന്നു. പരമമായ ലക്ഷ്യം ഭഗവാനാണ്. അങ്ങനെ എന്ത് സാധിക്കും?